വേദിയിൽ ഉപവിഷ്ടരായ മഹത് വ്യക്തികൾക്കും സദസ്സിനും നമസ്കാരം. ഇനിയുള്ള കുറച്ച് നേരം നമ്മുടെ സംസ്കാരത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ചിരുന്ന് ചിന്തിക്കാൻ പോവുകയാണ്. ഞാൻ പറയുക, നിങ്ങൾ കേൾക്കുക എന്നുള്ളതല്ല, നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു ചോദ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ കേൾക്കാൻ വന്നവരാണ്, കേൾക്കാൻ വന്ന ഞങ്ങളോട് ചിന്തിക്കാനും കൂടി പോവുകയാണ് എന്ന് പറഞ്ഞത് എന്തിനാണ്? ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. കാരണം നമ്മുടെ സംസ്കൃതി കേൾക്കുന്നതിനും കേൾപ്പിച്ചു മനസ്സിലാക്കിപ്പിക്കുന്നതിനും പരമപ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള ഒരു സംസ്കൃതിയാണ്. നമ്മുടെ സംസ്കാരത്തിൽ എഴുതി വെച്ചതിനേക്കാൾ പ്രാധാന്യം കേട്ടു മനസ്സിലാക്കുന്നതിനാണ്. അതുകൊണ്ടാണ് നമ്മളോട് മറ്റാരെങ്കിലും നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമുണ്ട്. ഭഗവത്ഗീത എന്നാണോ പറയേണ്ടത്, ഭാഗവതം എന്നാണോ പറയേണ്ടത്, ഭാരതം എന്നാണോ പറയേണ്ടത്, രാമായണം എന്നാണോ പറയേണ്ടത്, ഏതാണ് എന്ന് പറയാൻ നമുക്ക് ബുദ്ധിമുട്ട് വരും. അതിന് കാരണം എഴുതി വെക്കപ്പെട്ടതിന് പരമപ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളൊരു സംസ്കാരമല്ല നമ്മുടേത്. ഇന്ത്യൻ ട്രഡീഷൻ ടെക്സ്ച്വൽ അല്ല, സ്ക്രിപ്ചറൽ അല്ല, ഓറൽ ആണ്. കേട്ട് മനസ്സിലാക്കുന്നതിനും കേൾപ്പിച്ചു മനസ്സിലാക്കിപ്പിക്കുന്നതിനും പരമപ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള ഒരു സംസ്കൃതിയാണ് നമ്മുടേത്. നമ്മുടെ സംസ്കാരത്തിൽ ഏറ്റവും അറിവിൻ്റെ പാരമ്യത എന്ന് നമ്മൾ കരുതുന്ന വേദങ്ങളെല്ലാം എഴുതി വെക്കപ്പെട്ടത് 10-ാം നൂറ്റാണ്ടിന് ശേഷമാണ്. 13-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ഇന്ന് കാണുന്ന വേദങ്ങളെല്ലാം ലിഖിത രൂപത്തിലായിട്ടുള്ളത്. ഇന്നും ലിഖിതങ്ങളല്ലാത്ത അനവധി വേദശാഖകൾ ഭാരതത്തിൽ ഉണ്ട്. അതുകൊണ്ട് കേട്ട് മനസ്സിലാക്കുന്നതിനും കേൾപ്പിച്ചു മനസ്സിലാക്കിപ്പിക്കുന്നതിനും പരമപ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മളുടെ അറിവുകളുടെ പാരമ്യത്തെ നമ്മൾ ശ്രുതി എന്നാണ് വിളിക്കുക. വേദങ്ങൾ, തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഇതിൽ പലതും ശ്രുതി എന്ന വകുപ്പിൽ പെടും. ശ്രുതി എന്ന് പറഞ്ഞാൽ കേട്ട് മനസ്സിലാക്കുന്നത്, കേൾപ്പിച്ച് മനസ്സിലാക്കിപ്പിക്കുന്നത്, കേൾക്കാനുള്ള ഉപകരണം എന്നൊക്കെ അർത്ഥം. അപ്പൊ ശ്രുതി പരമപ്രാധാന്യമായിട്ടുള്ള ഒരു സംസ്കൃതിയുടെ പിൻതലമുറക്കാരോടാണ് കേൾക്കാൻ മാത്രമല്ല ചിന്തിക്കാനും കൂടി പോവുകയാണ് എന്ന് പറഞ്ഞത്. അതെന്തിനായിരിക്കും? അതിന് വളരെ വ്യക്തമായ ഒരു കാരണമുണ്ട്. ഞാൻ ഇനി പറയാൻ പോകുന്നത് കേൾക്കാൻ തുടങ്ങുന്നതിന് എത്രയോ കാലം മുമ്പ് മുതലേ നല്ല കാര്യങ്ങൾ കേട്ട കാതുകളുടെ ഉടമകളാണ് എനിക്ക് മുമ്പിലിരിക്കുന്നത്. ഇനി ഇതിന് ശേഷവും ഇതിലും നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും ഈ കാതുകളുടെ ഉടമകൾ കേൾക്കാൻ പോകുന്നത് എന്നതിൽ എനിക്കൊരു സംശയവും ഇല്ലായെങ്കിലും നല്ലതൊരുപാട് കേട്ട കാതുകളുടെ ഉടമകളോട് ഒരു ചോദ്യം. കേട്ട നല്ല കാര്യങ്ങളിൽ ചിലതെങ്കിലും സ്വന്തം ജീവിതത്തിൽ അനുവർത്തിക്കുവാനുള്ള അവസരം പലപ്പോഴും വന്നുപോയിട്ടും എൻ്റെ അതിൽ ചിലതെങ്കിലും സ്വന്തം ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ പറ്റാതെ പോയത്? നല്ല കാര്യങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ടാണോ? അല്ല, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ നല്ല കാര്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയവരാണ് നമ്മൾ. ഹരിശ്ചന്ദ്രന്റെ കഥ കേട്ടു വളർന്ന നമ്മളിൽ എത്ര പേർക്കുണ്ട് സത്യസന്ധത? ശിബി മഹാചക്രവർത്തിയുടെ ത്യാഗോജ്വലമായ ജീവിതത്തെക്കുറിച്ച് രോമാഞ്ച കഞ്ചുകിത ഗാത്രരായി ഇരുന്നിട്ടുള്ള നമ്മളിൽ എത്ര പേർക്കുണ്ട് ത്യാഗസന്നദ്ധത? സത്യസന്ധമായി പറഞ്ഞാൽ ഞാനടക്കമുള്ള നമ്മൾ എല്ലാവരും ആത്മഗതമായിട്ടെങ്കിലും പറയേണ്ടി വരും, എന്നിൽ ഇല്ല. അതെന്തുകൊണ്ടാ? നല്ലത് ഇതുവരെ കേട്ടിട്ടില്ല അതുകൊണ്ടാണോ? അല്ല, കേട്ട നല്ല കാര്യങ്ങളൊന്നും ജീവിതത്തിൽ അനുഷ്ഠിക്കുവാൻ ജീവിതം ഇതുവരെ ഒരവസരവും ഉണ്ടാക്കി തന്നില്ല എന്നുള്ളത് കൊണ്ടാണോ? അല്ല. പിന്നെന്തുകൊണ്ടാ? കേട്ട നല്ല കാര്യങ്ങളെല്ലാം കേൾപ്പിച്ചയാളുടെ അഭിപ്രായങ്ങളായിരുന്നു. കേൾപ്പിച്ചയാളുടെ അഭിപ്രായ പ്രകാരം കേട്ട നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനവും എടുത്ത് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട്. കാരണം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അഭിപ്രായ പ്രകാരം മാത്രമേ തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് കേൾക്കുന്നതിനോടൊപ്പം അതിനെ സ്വാംശീകരിക്കുവാൻ ആവശ്യമായ മനനം എന്ന പ്രക്രിയ, ചിന്ത എന്ന പ്രക്രിയ ചെയ്യാതെയാണ് കേൾക്കുന്നതെങ്കിൽ ആ സമയത്തൊരു 10 മൂട് വാഴയോ 4 മൂട് തെങ്ങോ വെക്കുന്നതായിരിക്കും
ഇതിലും പ്രയോജനപ്രദം. അപ്പൊ ചിലത് ചോദിക്കും, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? കേട്ടിരുന്നാൽ അടുത്ത ജന്മത്തിലേക്ക് പുണ്യം സമ്പാദിക്കില്ലേ? അങ്ങനെ ഒരു ഗുണമെങ്കിലും ഇല്ലേ? അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. കാരണം എനിക്ക് എൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇനി ഞാൻ ജനിക്കുമെന്നോ, ജനിക്കുമെങ്കിൽ അതെവിടെയായിരിക്കുമെന്നോ, ആരായിരിക്കുമെന്നോ എനിക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ പൂർവാപര ജന്മങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല എന്നുള്ളത് കൊണ്ടും പൂർവാപര ജന്മങ്ങൾ ഉണ്ടോ എന്നുള്ള കാര്യം പോലും വ്യക്തമല്ല. അതുണ്ട് എന്ന് സമർത്ഥിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ നിരത്തുന്ന അത്ര തന്നെ ശക്തമായ തെളിവുകൾ, അതില്ല എന്ന് സമർത്ഥിക്കാൻ മുതിരുന്നവർ നിരത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടും കഷ്ടകാലത്തിന് ഈ രണ്ടു കൂട്ടരുടെയും വായിച്ചു പോയി എന്നുള്ളത് കൊണ്ടും എനിക്കറിയില്ല. പൂർവാപര ജന്മം ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതുണ്ട് എന്ന് വാദിക്കുന്ന ഒരാൾക്ക് പോലും അവരുടെ പൂർവജന്മ വൃത്താന്തം തെളിവ് സഹിതം തരാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടും ഉണ്ടോ ഇല്ലയോ എന്നറിയാത്ത പൂർവാപര ജന്മങ്ങളിലേക്ക് പുണ്യ സമ്പാദനത്തിനും അല്ല ഇനിയുള്ള സമയം നമ്മൾ മുതിരുന്നത്. പുണ്യ സമ്പാദനത്തെ പറ്റി പറഞ്ഞ സ്ഥിതിക്ക് മറ്റു ചില കാര്യങ്ങളും കൂടി പറയാതെ നമുക്ക് മുന്നോട്ട് പോവുക വയ്യ. നമ്മുടെ മഹർഷീശ്വരന്മാരുടെ ഭാഷയനുസരിച്ച്, മഹർഷീശ്വരന്മാരുടെ അഭിപ്രായം അനുസരിച്ച്, മഹാപുണ്യം ചെയ്താൽ മാത്രമേ മനുഷ്യരായിട്ട് ജനിക്കുകയുള്ളൂ. അതിലും പുണ്യം ചെയ്താൽ മാത്രമേ ഭാരതത്തിൽ വന്ന് ജനിക്കുകയുള്ളൂ. ഭാരതത്തിൽ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും വന്നു ജനിക്കണമെന്നുണ്ടെങ്കിൽ മഹാമഹാമഹാമഹാഭാഗ്യം പുണ്യം ചെയ്തിട്ടുണ്ടാകണം. കാരണം ഇവിടുത്തെ പുൽക്കൊടികൾക്ക് എന്താ ഇത്ര പ്രാധാന്യം? അതിനൊരു കാരണമുണ്ട്. ഇവിടെയാണ് അത്രേ അനാമികനും അരൂപനുമായ ഈശ്വരൻ അവതാരവേഷങ്ങൾ എടുത്ത് ചരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് മുക്തപുരുഷന്മാർ അവരുടെ പാദപാംസുക്കളെ കൊണ്ട് മണ്ണിനെ പവിത്രീകരിച്ചിരിക്കുന്നത്. ഈ മണ്ണ്, ഈ വെള്ളം, ഈ ജലം, ഇത് മുക്തപുരുഷന്മാരും അവതാരപുരുഷന്മാരും ഉപയോഗിച്ച് അവശേഷിപ്പിച്ചതാണ്. ഇവിടുത്തെ മണ്ണ് പവിത്രമാണ്, ഇവിടുത്തെ വെള്ളം പവിത്രമാണ്, ഇവിടുത്തെ വായു പവിത്രമാണ്. ഈ മണ്ണിൽ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജ്ഞാനപാന കേട്ടിട്ടുള്ളവർക്ക്, പഴയ തലമുറക്കാർക്ക്, പുതിയ തലമുറക്കാർ ഈ ജ്ഞാനപാനയൊന്നും കേട്ടിട്ടല്ല ഇപ്പോൾ ദിവസം തുടങ്ങുന്നത്. സിനിമാറ്റിക് ഭക്തിഗാനങ്ങൾ കേട്ടിട്ടാണ് ഇപ്പോൾ ഉള്ളവരൊക്കെ. അമ്പലങ്ങളിൽ മിക്കവാറും എല്ലാം സിനിമാറ്റിക് ഭക്തിഗാനങ്ങളാണ്. പി ലീലയുടെ ജ്ഞാനപാനയും കേശാദിപാദ വർണ്ണനയൊക്കെ ഇട്ട കാലം ഇപ്പം മറന്നുപോയ പോലെയാണ്. പണ്ട് കാലത്ത് ഈ ജ്ഞാനപാനയൊന്നും കേൾക്കാതെ ഇവിടെ ജീവിക്കുക സാധ്യമല്ല. അങ്ങനെ ജ്ഞാനപാന കേട്ട് വളർന്നവർക്ക് ഇവിടുത്തെ ഒരു പുൽക്കൊടിയുടെ മഹാത്മ്യം അറിയാവുന്നതാണ്. അങ്ങനെ ഒരു പുൽക്കൊടിയായിട്ട് ഇവിടെ വന്ന് ജനിക്കണമെങ്കിൽ മഹാമഹാമഹാപുണ്യം ചെയ്യണം. അപ്പൊ നമ്മളിവിടെ ഒരു പുൽക്കൊടിയായിട്ടല്ല, മനുഷ്യരായിട്ട് വന്ന് തന്നെ ജനിച്ചു. ഇപ്പൊ മഹാമഹാമഹാമഹാമഹാ പുണ്യം ചെയ്തവരാണ്. അങ്ങനെ ഭാരതത്തിൽ ഒരു മനുഷ്യനായിട്ട് ജനിച്ചിട്ട് ദേവിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവതയുടെ പാദപത്മങ്ങളെ ഒന്ന് കുമ്പിടണമെന്നുണ്ടെങ്കിൽ അതിനും വേണം മഹാപുണ്യം. ശങ്കരഭഗവത്പാദര് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള സൗന്ദര്യലഹരിയിലെ ആദ്യത്തെ ശ്ലോകത്തിന്റെ അവസാനത്തെ വരിയിൽ ചോദിക്കുന്നു, കഥം അകൃതപുണ്യ പ്രഭവതി, എങ്ങനെയാണ് ചെയ്യപ്പെടാത്തതായിട്ടുള്ള പുണ്യങ്ങളുള്ള ആൾക്ക് സാധിക്കുക? എന്ത്? ഹരിഹര വിരിഞ്ചാദികളാൽ പ്രണമിക്കപ്പെടുന്ന മഹാദേവിയുടെ പാദപത്മങ്ങളെ ഒന്ന് കുമ്പിടണമെന്നുണ്ടെങ്കിൽ ചെയ്യപ്പെടാത്തതായിട്ടുള്ള പുണ്യസഞ്ചയമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് സാധിക്കുക? അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യമല്ല, ഒരു ദേവിയുടേതല്ല, പല പ്രാവശ്യം പല ദേവിമാരുടെ പാദപത്മങ്ങളിൽ കുമ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മള് മഹർഷീശ്വരന്മാരുടെ കണക്കനുസരിച്ച് മഹാമഹാമഹാമഹാ ടു ദി എൻത് പവർ പുണ്യം ചെയ്തവരാ, അതിന് സംശയമൊന്നുമില്ല. ഇനി എന്റെ ചോദ്യം പുണ്യവാന്മാരോടും പുണ്യവതികളോടും, ലോകത്ത് ലക്ഷ്മീദേവിയെ ആരാധിക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ? വേറെ ഒരു സംസ്കാരത്തിലും, ഗ്രീക്ക് സംസ്കാരത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ നമുക്കറിയില്ല. ഇപ്പോൾ ആ സംസ്കാരം നിലവിലില്ലാത്തത് കൊണ്ട് ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ല എന്ന് പറഞ്ഞാലും തർക്ക വിഷയമാണ്. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഇന്ന് ലോകത്ത് മഹാലക്ഷ്മിയെ ആരാധിക്കുന്നവര് നമ്മൾ മാത്രമേ ഉള്ളൂ. എല്ലാ കർക്കടകം കഴിഞ്ഞ് ചിങ്ങം പുലവരുമ്പോഴേക്കും അമ്പലങ്ങളായ അമ്പലങ്ങളിലെ മുഖമണ്ഡപങ്ങളിലെല്ലാം അരിമാവ് കൊണ്ട് കളം വരച്ച്
ആ കളത്തിങ്കിലേക്ക് പുതുതായി കൊയ്തെടുത്ത നെൽക്കതിരുകൾ കൊണ്ടുവച്ച് ആ നെൽക്കതിരിങ്കിലേക്ക് ശ്രീമൻ നാരായണനെ ആവാഹിച്ച് ശ്രീമൻ നാരായണന്റെ വക്ഷസ്ഥലവാസിനിയായ മഹാലക്ഷ്മിയെ പൂജിച്ച് ഈ നെൽക്കതിര് പ്രസാദമായിട്ട് നമുക്ക് നേരെ തരും. ഇല്ലന്നറ, പുത്തരി എന്നൊക്കെ വിവിധ പേരുകളിൽ കേരളത്തിൽ ഈ ക്രിയ അറിയപ്പെടുന്നു. സങ്കല്പം എന്താ? ഈ നെൽക്കതിര് വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ധനധാന്യ സമൃദ്ധി ഉണ്ടാവും. എന്റെ ചോദ്യം ഉണ്ടോ എന്നുള്ളതാണ്. ഒരതിഥി മാസത്തിൽ ഒരതിഥി കൂടുതൽ വന്നാൽ, ഒരു രോഗം കൂടുതൽ ഉണ്ടായാൽ, ഒരു കല്യാണം കൂടുതൽ കൂടേണ്ടി വന്നാൽ തകിടം മറിയുന്ന മാസ ബഡ്ജറ്റുമായി ജീവിക്കുകയാണ് മഹാലക്ഷ്മിയുടെ ഉപാസകർ. ലക്ഷ്മി എന്നുള്ള വാക്കിന്റെ പല അർത്ഥങ്ങളിൽ ഒന്ന് ലജ്ജാശീലമുള്ളവൾ. എന്താണാവോ ദേവിക്ക് ഇത്ര ലജ്ജ? തന്നെ സമീപിച്ചവർക്ക് വേണ്ടത്ര കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതിൽ ലജ്ജാലുവാണത്രേ ദേവി. എങ്കിൽ ഇന്ന് ലക്ഷ്മി ദേവിയുടെ കഴുത്തിന്റെ അവസ്ഥ ഒടിഞ്ഞ താമരത്തണ്ട് പോലെ ആയിരിക്കും. കാരണം എനിക്ക് നിങ്ങൾക്കും വേണ്ടത്ര തന്നിട്ടില്ല. സരസ്വതി ദേവിയെ ഉപാസിക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ ലോകത്ത്. എല്ലാ ദുർഗാഷ്ടമിക്കും പുസ്തകം പൂജയ്ക്ക് വെച്ച് വിജയദശമി നാളിൽ അരിയിലെഴുതി പുസ്തകം തിരിച്ചെടുക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ. 2016 പ്യൂ റിസർച്ച് സെന്റർ എന്ന ഒരു ഗവേഷണ സ്ഥാപനം, അമേരിക്കയിലുള്ള ഒരു ഗവേഷണ സ്ഥാപനം, അത് പ്യൂ റിസർച്ച് സെന്റർ 151 രാഷ്ട്രങ്ങളിലായി നടത്തിയ പഠനത്തിന്റെ സ്ഥിതി വിവര കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. ആ കണക്കനുസരിച്ച് ലോകത്ത് ഏറ്റവും കുറവ് വിദ്യാഭ്യാസമുള്ളത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഹിന്ദുക്കളാണ് എന്നാണ്. എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവും ഇല്ലേ, ഞാൻ നടത്തിയ സർവേയുടെ ഫലമല്ല. അതുകൊണ്ടാണ് സ്പെല്ലിംഗ് ഒക്കെ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും വെരിഫൈ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഓൺലൈനിൽ കയറിയിട്ട് സെർച്ച് ചെയ്താൽ കിട്ടും PEWPU റിസർച്ച് സെന്ററിന്റെ സ്ഥിതി വിവര കണക്ക്. അവരുടെ കണക്ക് ഡിറ്റക്റ്റാണെന്ന് തെളിയിക്കാൻ മാത്രമായിട്ടുള്ള തെളിവുകൾ ആരെങ്കിലും ഭാഗത്തുണ്ടെങ്കിൽ അത് അവിടെ കൊണ്ട് സമർപ്പിച്ച് അവർ സ്വീകരിക്കും. എൻ്റെ കയ്യിൽ തെളിവില്ലാത്തതുകൊണ്ട് ഞാൻ അതിന് മുതിർന്നിട്ടില്ല. ലോകത്ത് ഏറ്റവും കുറവ് വിദ്യാഭ്യാസമുള്ളത് സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മളാണെന്നാണ്. ഇക്കണക്കിനാണ് നമ്മുടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ മക്കൾക്കും അവരുടെ കൊച്ചുമക്കൾക്കും ഉയർന്ന സാങ്കേതിക വിദ്യാഭ്യാസം വളരെ അകലെയായിരിക്കും. കാരണം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമില്ലാത്തത് കൊണ്ട്. ഭൂമി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ദിവസം തുടങ്ങുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്. ഇന്ന് രാവിലെ ആവുമ്പോൾ ഇപ്പം എത്ര പേര് അങ്ങനെ ചെയ്യുന്നുണ്ടെന്നറിയില്ല. ഏതായാലും അങ്ങനെ ചെയ്യാനുള്ളൊരു രീതിയുണ്ട് നമുക്ക്. സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ വിഷ്ണുപത്നീ നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. സമുദ്രങ്ങളാകുന്ന വസ്ത്രം ധരിച്ച് പർവ്വതങ്ങളാകുന്ന സ്ഥലങ്ങളോടുകൂടിയ അല്ലയോ വിഷ്ണുപത്നിയായ അമ്മേ, എൻ്റെ കാൽച്ചവിട്ടിനെ ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ദിവസം തുടങ്ങുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ. കാരണവന്മാരുണ്ടാക്കിയതെല്ലാം വിറ്റു തൊലയ്ക്കാനല്ലാതെ ഒരു സെന്റ് ഭൂമി കൂടുതൽ വാങ്ങാൻ ഭൂമി ദേവിയുടെ ഭക്തർക്ക് പാങ്ങില്ല. ലക്ഷ്മിയുടെ കൃപാകടാക്ഷം, ദൈവദോഷം പറയരുതല്ലോ. അന്നപൂർണേശ്വരിയുടെ കൃപാകടാക്ഷം കൊണ്ട് അത്യാവശ്യം ഉണ്ണാൻ കൊടുക്കാനും ഒക്കെ ഉണ്ട്. നമ്മുടെ ഈശ്വര സങ്കല്പം ഒന്ന് നിഷ്പക്ഷമായിട്ട് പഠിച്ചാൽ ഈശ്വരൻ ഒരു റേഷൻ കട നടത്തുന്ന ആളാണോ എന്നൊരു സംശയം വരും. അറ്റ കൈക്ക് സഹായിക്കാൻ നിൽക്കുന്ന ഒരാള് ആദ്യം ചോദിച്ചാൽ ഒന്നുമില്ല, 1/2 kg പഞ്ചസാര, 1/2 kg ഗോതമ്പ്, 1 kg അരിയും മണ്ണെണ്ണ സ്റ്റോക്ക് ഇല്ല എന്നൊക്കെ പറയുന്ന ഈ റേഷൻ കട നടത്തുന്ന ആളെ പോലെയാണ് ഈശ്വരൻ. അറ്റ കൈക്ക് സഹായിക്കുന്ന ഒരു ഈശ്വരൻ, അതുവരെ നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഈശ്വരൻ. അങ്ങനെ ഒരു ഈശ്വര സങ്കല്പം നമ്മുടെ മഹർഷി ഈശ്വരന്മാര് നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നിഷ്പക്ഷമായി നമ്മുടെ സംസ്കൃതിയുടെ സാഹിത്യത്തിലൂടെ കടന്നു പോയാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. സൗന്ദര്യലഹരിയിലെ തന്നെ 4-ാമത്തെ ശ്ലോകത്തിലെ 3-ാമത്തെ വരി ഭയാത്രാദും ദാതും ഫലമപിച്ച വാഞ്ഛാസമധികം ശരണ്യേ ലോകാനാം തവഹി ചരണാവേവ നിപുണോ. അല്ലേ അമ്മയോ, അവിടുത്തെ പാദപത്മങ്ങൾ മതിയാകും നമസ്കരിക്കുന്നവരെ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും. അവർ ചോദിച്ചതിലും ഫലമപിച്ച വാഞ്ഛാസമധികം, ചോദിച്ചതിലും കൂടുതൽ തരുന്ന അങ്ങനെ ഒരു ദൈവത്തെ നമുക്ക് പരിചയമുണ്ടോ? നമ്മുടെ ദൈവം പൂച്ചയും എല്ലിയും കളിക്കുന്ന ദൈവമാണ്. നമ്മളെങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിച്ച്
ഒരു ഗതിയും പരഗതിയും ഇല്ലാതാകുമ്പോൾ നമ്മളെ സഹായിക്കുന്ന ദൈവം. അങ്ങനെ ഒരു ഈശ്വര സങ്കല്പം അഭാരതീയമാണ്, അത് ഭാരതത്തിലുള്ളതല്ല. ഇപ്പൊ നമ്മുടെ സംസ്കൃതിയിലെ പുണ്യവാന്മാരുടെ കഥയെ പറഞ്ഞത് അന്നപൂർണേശ്വരിയുടെ കൃപാക്ഷ കടാക്ഷം കൊണ്ട് അത്യാവശ്യം ഉണ്ടാകാനും എടുക്കാനും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ദൈവസങ്കല്പവും വളരെ വികലമാണ്. അതുകൊണ്ട് പുണ്യത്തിന്റെ കാര്യമൊന്നും അധികം പറയണ്ട. ഇപ്പൊ പുണ്യവാന്മാരുടെ കഥകളാണ് ഞാൻ ഈ വിവരിച്ചത്. ലക്ഷ്മിയുടെ കൃപാകടാക്ഷ ഇല്ല, സരസ്വതിയുടെ കടാക്ഷ ഇല്ല, ഭൂമിദേവിയുടെ കടാക്ഷം ഇല്ല, അന്നപൂർണേശ്വരി അത്യാവശ്യം അനുഗ്രഹിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാമെന്നല്ലാതെ നമ്മുടെ സംസ്കൃതിയിൽ നമ്മുടെ ഈശ്വരനെ പരിചയപ്പെടുത്തിയതുപോലത്തെ ഒരു ഈശ്വരനെ നമുക്ക് പരിചയം ഇല്ല. അതുകൊണ്ട് പുണ്യത്തിന്റെ കാര്യം ഒന്നും ആരും പറയേണ്ട ആവശ്യമില്ല. പുണ്യ സമ്പാദനത്തിനല്ല ഇനിയുള്ള സമയം നമ്മൾ വിനിയോഗിക്കാൻ പോകുന്നത്. കൂട്ടത്തിൽ പുണ്യം കിട്ടുന്നുണ്ടെങ്കിൽ കളയണ്ട. നെയ്യപ്പം തിന്നുന്നത് എണ്ണമയം കയ്യിലാവാനല്ല, നെയ്യപ്പം തിന്നുന്നത് വിശപ്പ് മാറാനാണ്. കൂട്ടത്തിൽ എണ്ണമയവും ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, വിരോധമൊന്നുമില്ല. ഈ പറയുന്ന കൂട്ടത്തിൽ പുണ്യം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കട്ടെ, ബോണസ് അല്ലേ. പക്ഷെ പുണ്യ സമ്പാദനത്തിനല്ല നമ്മൾ വിനിയോഗിക്കാൻ പോകുന്നത് ഇനിയുള്ള സമയം. ഈ ജീവിതത്തിൽ ഈ ജന്മത്തിൽ പ്രയോജനപ്രദമാകുന്ന കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. എൻ്റെ വിഷയത്തിലേക്ക് ഞാൻ നേരിട്ട് കടക്കുന്നതിന് മുമ്പ് അതിലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ഇവരുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടിയാണ് ആ വിഷയം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ നോക്കിയാൽ ഈ ഹിന്ദു മതത്തിനെ നമ്മുടെ സംസ്കാരത്തിനെതിരെ വല്ലാത്ത ഒരു വിമർശനം ബുദ്ധിജീവികളുടെ ഇടയിൽ നമുക്ക് കാണാം. ഈ അടുത്ത കാലത്ത് മഹാഭാരതത്തെ പറ്റിയൊക്കെ ലേഖനങ്ങൾ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തൊരു ബുദ്ധിജീവി അദ്ദേഹത്തിൻ്റെ വാട്സാപ്പിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പിങ്ങിൽ പറയുന്നത് കേൾക്കാനിടയായി. അദ്ദേഹം പറഞ്ഞത് ഹിന്ദുത്വത്തോട് ഒടുക്കത്തെ സമരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒടുവിലത്തെ സമരം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒടുക്കത്തെ സമരം. പക്ഷെ പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് അങ്ങനെയല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് അദ്ദേഹത്തിന് ഒരു അനുഭാവപൂർണമായ സമീപനമാണ്. അദ്ദേഹം അവിടെ വളരെ വളരെ ഡെക്സ്ട്രസ്ലി വളരെ വളരെ കൗശലത്തോടുകൂടി ഈ പൊളിറ്റിക്കൽ ഇസ്ലാമും റിലീജിയസ് ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാതെ ഒഴിഞ്ഞു മാറുകയാണ്. വാസ്തവത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമും റിലീജിയസ് ഇസ്ലാമും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല, അവരുടെ റിലീജിയൻ അവരുടെ പൊളിറ്റിക്സാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ ഉദ്ദേശം ഇസ്ലാമിനെ കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതല്ല. എന്റെ ഉദ്ദേശം ഈ ഹിന്ദുത്വത്തിനോടുള്ള ഒടുങ്ങാത്ത ഒരു വിദ്വേഷം ഇവിടുത്തെ ബുദ്ധിജീവികളുടെ ഇടയിൽ കാണാം. അത് കേരളത്തിലെ മാത്രം ഒരു പ്രതിഭാസമല്ല. അത് ഹിന്ദുത്വത്തിന് വേണ്ടി വാദിക്കുന്നവരെ നികൃഷ്ടരായി ചിത്രീകരിക്കാനും ഹിന്ദുത്വ ആദർശങ്ങൾക്കെതിരെ നിരന്തരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ തമസ്കരിക്കാനും ഒക്കെയുള്ള ഒരു ശ്രമം കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ മുഴുവൻ ബുദ്ധിജീവികളുടെ ഇടയിൽ കാണാം. വിവേക് അഗ്നിഹോത്രി എന്ന പ്രസിദ്ധനായ ബോളിവുഡ് സംവിധായകൻ, ബുദ്ധ ഇൻ എ ട്രാഫിക് ജാം എന്ന സിനിമ ഇറക്കിയ ബോളിവുഡ് സംവിധായകൻ, അദ്ദേഹം എഴുതിയ മനോഹരമായ ഒരു പുസ്തകമുണ്ട്, വായിക്കേണ്ടതാണ്, ദ ഏർബൻ നക്സലിസം. അദ്ദേഹം കോയിൻ ചെയ്ത വാക്കാണ് ഏർബൻ നക്സലിസം. അദ്ദേഹം പറയുന്നത് ബുദ്ധിജീവികളുടെ ഇടയിൽ ഇന്ത്യയിലുള്ള ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം ബോധപൂർവമായ ഒരു ആൻറ്റി ഇന്ത്യൻ കൾച്ചർ മൂവ്മെന്റ് നടക്കുന്നുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തിനെ അനുകൂലമായിട്ട് പറഞ്ഞവരെ താറടിച്ച് കാണിക്കാനും ഇന്ത്യൻ സംസ്കാരം വളരെ നികൃഷ്ടമായതാണ് എന്ന് കാണിക്കാനുമുള്ള ഒരു വ്യഗ്രത ബുദ്ധിജീവികളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കാതെ മുന്നോട്ട് പോകാൻ, നമ്മൾ നമ്മുടെ സംസ്കാരത്തിന്റെ മഹത്വമൊക്കെ പറഞ്ഞ് ഇന്ന് നടക്കുന്ന പ്രക്രിയകളെ പറ്റിയിട്ട് ബോധവാന്മാരാകാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ വരം തലമുറകളെ അത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, നമുക്കും ഉത്തരം കൂട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ വിഷയമാണ് ഞാൻ ഗൗരവപൂർവം എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായിരിക്കും ഇവർ ഈ സംസ്കാരത്തിനെതിരെ ഇത്രയധികം വിരുദ്ധ പ്രചരണവും വിരോധവും വെച്ചു പുലർത്തുന്നത്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ സംസ്കൃതി മഹനീയമായ സംസ്കൃതിയാണ്, ലോകത്തിന് ഏറ്റവും വലിയ കർമ്മ സിദ്ധാന്തത്തെ ദാനം ചെയ്ത സംസ്കാരം ഭാരതീയ സംസ്കാരമാണ്. ഭഗവത്ഗീതയില് 2-ാമത്തെ അധ്യായത്തിൽ കൃഷ്ണൻ അർജുനോട് പറയുകയാണ്, കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന മാ കർമ്മ ഫലഹേതുർഭൂർ മാതേ സങ്കോസ്തു അകർമ്മണി. ലോകത്തിന് ഒരു സംസ്കാരത്തിന് കൊടുക്കാവുന്നതിൽ ഏറ്റവും ഉയർന്ന കർമ്മ സംസ്കാരം, കർമ്മ സിദ്ധാന്തം ഭഗവത്ഗീതയിലെ ഈ രണ്ട് വരികളിലുള്ളതാണ്, കർമ്മണ്യേവാധികാരസ്ഥേ. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്, അല്ലയോ അർജുന,
നിനക്ക് കർമ്മത്തിൽ മാത്രമാണ് അധികാരമുള്ളത്, കർമ്മഫലത്തിൽ അധികാരമില്ല. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാൻ ഈ ശ്ലോകത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക സാധ്യവും അല്ല. മഹർഷീശ്വരന്മാർ ഇത് മനസ്സിലാക്കിയത് കൊണ്ട് നമ്മുടെ നൈയായികന്മാര് ന്യായസൂത്രകാരന്മാര് ന്യായസൂത്രങ്ങളിൽ പറഞ്ഞു, പ്രയോജനം അനുദ്ദിശ്യ മന്ദോപിന പ്രവർത്തതയെ, പ്രയോജനം ഉദ്ദേശിക്കാതെ ഒരു മന്ദബുദ്ധിയായിട്ടുള്ള ഒരാൾ പോലും ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്ന വരിക്ക് കർമ്മ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക എന്നൊരർത്ഥമില്ല. പക്ഷെ അതിലും ഗഹനമായിട്ടുള്ള ഒരു അർത്ഥമുണ്ട്. എന്താ? കർമ്മത്തിൽ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, കർമ്മഫലം നിന്റെ അധികാര പരിധിയിൽപ്പെട്ടതല്ല. എത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. അധികാരം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? നിയന്ത്രണം, കൺട്രോൾ, ഒതോറിറ്റി എന്നൊക്കെ അർത്ഥം. നിന്റെ നിയന്ത്രണം, നിന്റെ കൺട്രോള്, നിന്റെ അധികാരം നിന്റെ കർമ്മത്തിൽ മാത്രമാണ്. കർമ്മഫലം പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ പല ഘടകങ്ങളും കൂടി ചേരുമ്പോഴാണ് ഉണ്ടാവുക. അല്ലാതെ നിന്റെ കർമ്മഫലം നിന്റെ നിയന്ത്രണത്തിൽ അല്ല. ഒന്ന് ഒരു ഉദാഹരണം എടുത്ത് നമുക്കതൊന്ന് നോക്കാം. റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ പോയി നിൽക്കുക, ഞാൻ തന്നെ പോയി നിൽക്കുക എന്ന് വിചാരിച്ചോളൂ. എന്നോട് ആരെങ്കിലും ചോദിക്കുമോ എന്തിനാ ഇവിടെ നിൽക്കണത് എന്ന് ചോദിച്ചാൽ ഞാൻ മറുപടി പറയുമോ? രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ കാൽ എന്നെ ഇവിടെ കൊണ്ടുവന്നു, കാൽ ഇവിടെ കൊണ്ടുവന്നു, അപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നു, ഇനി എൻ്റെ കാൽ എന്നെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു, അങ്ങോട്ട് ഞാൻ പോകും എന്ന് ആരെങ്കിലും പറയുമോ? ഇല്ല. എന്തിനാ റോഡിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്നത്? അപ്പുറത്ത് തന്നെ. റോഡിൻ്റെ അപ്പുറത്തെത്താൻ എന്തൊക്കെ ചെയ്യണം? ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് നോക്കണം, കാരണം സ്കൂളിലും കോളേജിലും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട് ട്രാഫിക് നിയമങ്ങൾ പാലിക്കണം. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് നോക്കി, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് നോക്കി ഞാൻ റോഡ് ക്രോസ് ചെയ്തത് കൊണ്ട് മാത്രം ഞാൻ റോഡിൻ്റെ അപ്പുറത്ത് എത്തുമോ? ഇല്ല. കാരണം എതിരെ വരുന്ന വാഹനങ്ങളുടെ കണ്ടീഷൻസും എതിരെ വരുന്ന വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ കണ്ടീഷനും ശരിയല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ നിയമം അനുസരിച്ച് റോഡ് ക്രോസ് ചെയ്തത് കൊണ്ട് മാത്രം ഞാൻ അപ്പുറത്തെത്തുകയില്ല. പക്ഷേ വണ്ടികളുടെ കണ്ടീഷനും വണ്ടികൾ ഓടിക്കുന്നവരുടെ കണ്ടീഷനും എൻ്റെ നിയന്ത്രണത്തിലുള്ളതാണോ? അല്ല. അപ്പോൾ ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തണമെന്നുണ്ടെങ്കിൽ എൻ്റെ മാത്രം പ്രവൃത്തിയുടെ ശരി പോരാ, മറിച്ച് എതിരെ വരുന്ന വാഹനങ്ങളും ശരിയായിരിക്കണം, അത് ഓടിക്കുന്നവരും ശരിയായിരിക്കണം. അതിൻ്റെ നിയന്ത്രണം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്താനുള്ള എൻ്റെ ശ്രമം ഫലപ്രദമാകണമെന്നുണ്ടെങ്കിൽ പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ പല ഘടകങ്ങളും എനിക്ക് അനുകൂലമായി തീരണം. അതിലൊന്നും എനിക്ക് നിയന്ത്രണമില്ല. എനിക്കാകെ നിയന്ത്രണമുള്ളത് എൻ്റെ പ്രവൃത്തിയിൽ മാത്രമാണ്. ഇതിലും മനോഹരമായിട്ടൊരു കർമ്മസിദ്ധാന്തം ലോകത്തിന് ഇന്ന് വരെ ആരും കൊടുത്തിട്ടില്ല. നമ്മുടെ പ്രവൃത്തിയിൽ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ, അതിൻ്റെ ഫലം പ്രപഞ്ചത്തിലെ പല ഘടകങ്ങളും ചേർന്നിട്ടാണ് ഉണ്ടാക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടിയിട്ടായിരുന്നു നമ്മളും നമ്മളുടെ വരുന്ന തലമുറകളും ജീവിക്കുന്നത് എങ്കിൽ നിരാശ എന്ന മൂന്നക്ഷരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നു. കർമ്മം നമ്മുടെ പ്രവൃത്തി ഫലിക്കാതെ പോകുന്നത് കൊണ്ട് ആത്മഹത്യകൾ ഇവിടെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഈ കർമ്മസിദ്ധാന്തം കഴിഞ്ഞില്ല. മാ കർമ്മഫല ഹേതുർഭൂ, കർമ്മഫലം ഹേതുവായിട്ട് കർമ്മം ചെയ്യരുത്. ഇന്ന് അങ്ങനെയാ മിക്കവാറും എല്ലാവരും കർമ്മം ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു ജോലി കിട്ടി എന്നറിഞ്ഞാൽ നമ്മൾ ഉടനെ ചോദിക്കുന്ന ചോദ്യം എന്താ? എന്ത് കിട്ടും? എന്തു കിട്ടുമെന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർക്ക് ജീവിതത്തിൽ എപ്പോഴും നിരാശയായിരിക്കും ഫലം. എന്ത് കിട്ടും എന്ന് ചിന്തിച്ചിട്ടല്ല പ്രവർത്തിക്കേണ്ടത്. ചിത്രകാരൻ ചിത്രം വരയ്ക്കുമ്പോൾ ചിത്രം വരച്ചു കിട്ടുന്ന കാശുകൊണ്ട് കെട്ടാൻ പോകുന്ന കെട്ടിടത്തിൻ്റെ മനോഹാരിതയെ കുറിച്ച് ആലോചിച്ചിട്ടാണ് ചിത്രം വരയ്ക്കുന്നതെങ്കിൽ ചിത്രം വിറ്റുപോകാനുള്ള സാധ്യത വളരെ കുറവാണ്. നർത്തകൻ നൃത്തച്ചുവടുകൾ വയ്ക്കുമ്പോൾ തനിക്ക് കിട്ടാൻ പോകുന്ന കരഘോഷത്തെ കാതോർത്തുകൊണ്ടാണ് ചുവടുകൾ വയ്ക്കുന്നതെങ്കിൽ താളം തെറ്റാൻ സാധ്യതയുണ്ട്. എന്ത് കിട്ടും എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടല്ല പ്രവർത്തിക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ട് വേണം ഒരു കാര്യം ചെയ്യാൻ. മാ കർമ്മഫല ഹേതുർഭൂ മതേ സങ്കോസ്തു അകർമ്മണി, ഇതെല്ലാം കൂടെ കേട്ടിട്ട് ഒന്നും ചെയ്യാതിരിക്കുകയും അരുത്. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മഫല ഹേതുർഭൂർ മാതേ സങ്കോസ്തു അകർമ്മണി. ഇതിലും മനോഹരമായിട്ടൊരു കർമ്മസിദ്ധാന്തം ലോകത്തിന് ഇനിയും വെളിപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ. ഇത്രയും ഉദാത്തമായിട്ടുള്ള കർമ്മസിദ്ധാന്തം തന്നിട്ടുള്ള ഈ സംസ്കൃതി എങ്ങനെയാണ് നികൃഷ്ടമാകുന്നത്? കഴിഞ്ഞില്ല.
എത്ര നാരീസ്തു പൂജ്യന്തേ തത്ര രമന്തേ ദേവത, എവിടെ നാരി പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ മുഴുവൻ സന്തോഷത്തോടുകൂടി വാഴും. മനുസ്മൃതിയിലെ ശ്ലോകമാണ്. മനുസ്മൃതി കോട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കോട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് കത്തിക്കാൻ ഉപയോഗിച്ചവർ ഇടയ്ക്കിടയ്ക്ക് ചൊല്ലുന്ന ഒരു ശ്ലോകമുണ്ട് അതിനകത്ത്. അതിനെക്കുറിച്ച് പരാമർശിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. മനുസ്മൃതി തൊട്ടാൽ നമ്മൾ ചില കാര്യങ്ങളെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. എത്ര നാരീസ്തു പൂജ്യന്തേ എന്നുള്ള ശ്ലോകം കോട്ട് ചെയ്താൽ ഉടൻ മറുപക്ഷം മറ്റേ ശ്ലോകം കൊണ്ടുവരും. നമുക്കൊക്കെ ഓർമ്മയുള്ള ഒരു ശ്ലോകം, ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. ആ ശ്ലോകത്തെ പറ്റി എനിക്ക് ചില സംശയങ്ങളുണ്ട്. പിതാവ് ബാല്യത്തിൽ രക്ഷിക്കട്ടെ, ഭർത്താവ് യൗവനത്തിൽ രക്ഷിക്കട്ടെ, മക്കൾ വാർദ്ധക്യത്തിൽ രക്ഷിക്കട്ടെ, ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നുള്ള ശ്ലോകത്തെക്കുറിച്ച് എനിക്ക് ചില സംശയങ്ങളുണ്ട്. കാരണം എനിക്ക് നമ്മുടെ സംസ്കൃതി മുന്നോട്ട് വെച്ച സ്ഥല ചില സ്ത്രീരത്നങ്ങളെ പരിചയമുണ്ട്. ആ സ്ത്രീരത്നങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് പരിചയപ്പെടും. നിങ്ങൾ ആ സ്ത്രീരത്നങ്ങളെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ എനിക്കുള്ള സംശയം നിങ്ങൾക്കും ഉണ്ടാകും. ഞാൻ ആദ്യം പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഗംഗാദേവിയെ. ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയെ കണ്ടപ്പോൾ പ്രണയപാരവശ്യമുണ്ടായി. കുഞ്ഞുണ്ണി മാഷ് പാടിയതുപോലെ കേട്ടപ്പോൾ കാണാൻ തോന്നി, കണ്ടപ്പോൾ കെട്ടാൻ തോന്നി, കെട്ടിയപ്പോൾ പെട്ടെന്നും തോന്നി. എല്ലാം ഒരു തോന്നലാണെന്നതൊരു ആശ്വാസമാണെന്നും തോന്നി. ശരിക്കും ശന്തനുവിൻ്റെ കഥയിൽ അത് കറക്റ്റാണ്. കേട്ടു, ഗംഗയുടെ സൗന്ദര്യത്തെ കുറിച്ചൊക്കെ കേട്ടു, കണ്ടു, കണ്ടപ്പോൾ കെട്ടണം എന്നായി. ഗംഗ ഇന്നത്തെ കാലത്ത് കല്യാണം കഴിക്കാൻ പോകുന്നവർ വെക്കുന്നത് പോലെ അന്ന് കണ്ടീഷൻ വെച്ചു. ഇന്നും ഉണ്ട് കണ്ടീഷൻ, അന്നും ഉണ്ട് കണ്ടീഷൻ. കണ്ടീഷൻ ഒന്നും പുതിയതല്ല, ഇന്നത്തെ കണ്ടീഷൻ കുറച്ച് മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. കല്യാണം കഴിക്കാൻ പോകുന്നവർ തമ്മിൽ വർത്തമാനം പറയുന്ന സമയത്ത് പെണ്ണ് ചെക്കനോട് പറയും, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, അല്ലേ കേട്ട് പരിചയത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ്. പെണ്ണ് ചെക്കനോട് ചോദിക്കും, അത്രേ ലഗേജ് വല്ലതും ഉണ്ടാവുമോ കൂടെ? എനിക്കിത് ആദ്യം മനസ്സിലായില്ലേ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ലഗേജ് എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും എന്നാണ് ഉദ്ദേശം. അപ്പൊ അച്ഛനും അമ്മ ഉണ്ടാവുമോ കൂടെ എന്നായി ചോദിച്ചത്. അപ്പൊ ചെക്കൻ തിരിച്ച് പെണ്ണിനോട് ചോദിക്കുക, നിന്റെ കൂടെയോ? ഇല്ല, ലഗേജ് ഫ്രീ ലൈഫ് അത്രേ, അച്ഛനെ അമ്മയൊന്നും നോക്കാൻ പറ്റില്ല. അങ്ങനെ കണ്ടീഷനോട് കൂടിയിട്ടാണ് അന്നും കല്യാണം കഴിക്കുന്നത്, ഇന്നും കല്യാണം കഴിക്കുന്നത്. അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഗംഗാദേവി ഒരു കണ്ടീഷൻ വെച്ചു, ഇന്നും പലരും വെക്കുന്ന കണ്ടീഷനാണ്, ഞാൻ എന്തെങ്കിലും ചെയ്താൽ കമാമൊരക്ഷരം തിരിച്ചു പറയാൻ പാടില്ല. സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന വാക്യം ലോകത്തിന് സംഭാവന ചെയ്ത സംസ്കൃതി, അതേ സംസ്കൃതിയിലെ തന്നെ മറ്റൊരു ഗ്രന്ഥത്തിൽ പരിചയപ്പെടുത്തി തന്ന സ്ത്രീരത്നം കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷനോട് പറയുകയാണ്, ഞാൻ എന്തെങ്കിലും ചെയ്താൽ, അതിനെ അങ്ങ് ചോദ്യം ചെയ്താൽ ആ നിമിഷം പെട്ടി കിടക്കയായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എന്നും കൃത്യമായിട്ട് ആ സമയത്ത് ഞാൻ വീട്ടിൽ പോകും. സമ്മതിച്ചു. പ്രണയം തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം സമ്മതിക്കും എന്നാണ് അത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, അനുഭവത്തിലുള്ളതല്ല. ഏതായാലും ശന്തന് വിവാഹം കഴിച്ചു, വർഷം ഒന്ന് കഴിഞ്ഞു, കുഞ്ഞൊന്ന് ജനിച്ചു. ജനിച്ച ഉടനെ ആ കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കി കൊന്നു. രണ്ടാമത്തെ കൊല്ലവും ഇത് ആവർത്തിച്ചു. മൂന്നാമത്തെ കൊല്ലം 4, 5, 6, 7 കൊല്ലവും ഇത് തന്നെ ആവർത്തിച്ചു. ഒരക്ഷരം മിണ്ടാൻ ശന്തനുവിന് കഴിയില്ലായിരുന്നു. 8-ാമത്തെ കുഞ്ഞിനെ വെള്ളത്തിൽ 8 കൊല്ലമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കുന്നത് ഈ പ്രണയത്തിന്റെ ഒരു മാസ്മരികതയൊക്കെ മാറിക്കാണും. 7 കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് പഴയതായില്ലേ. അപ്പൊ ആ പ്രണയത്തിന്റെ മാസ്മരികതയൊക്കെ മാഞ്ഞ സമയത്തായിരിക്കണം അദ്ദേഹം ചോദ്യം ചെയ്തു. ഈ 8-ാമത്തെ കുഞ്ഞിനെ മുക്കി കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഗംഗാദേവി രണ്ടാമതൊന്നും ആലോചിക്കാതെ പെട്ടിയും കിടക്കയും എടുത്ത് ഗംഗാദേവിയുടെ വീട്ടിലേക്ക് പോയി. സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നുള്ളത് എങ്ങനെയാണ് യോജിക്കുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഭർത്താവ് യൗവനത്തിൽ രക്ഷിക്കുമെന്നുള്ളതായിരുന്നു ഈ നാട്ടിലെ സമ്പ്രദായമെങ്കിൽ ആ സമ്പ്രദായത്തിന് വിരുദ്ധമായിട്ട് ഇവിടുത്തെ സ്ത്രീകൾക്ക് ഒന്നും ചെയ്യുവാൻ നിവൃത്തിക്കേത് ഉണ്ടായിരുന്നുവെങ്കിൽ ഗംഗാദേവിയെ എങ്ങനെയാണ് വ്യാസ മഹർഷി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് തരിക എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. കഴിഞ്ഞിട്ടില്ല. ദേവീ മഹാത്മ്യത്തിലെ സുകന്യ കളിയായിട്ട് കൂട്ടുകാരികൾ ഒത്ത് കാട്ടിപ്പോയപ്പം ഒരു മൺപുറ്റിനകത്ത് തിളക്കമുള്ള 2 ഗുണ്ടകൾ കണ്ടു. എന്താണെന്നറിയാൻ പുഷപ്പുല്ലുകൊണ്ട് കുത്തി നോക്കി. ചെവന മഹർഷന്റെ കണ്ണുകളായിരുന്നു, കണ്ണുകൾ പൊട്ടി. ഈ വിവരം പറഞ്ഞ സുകന്യയുടെ അച്ഛൻ ഓടി വരുന്നു. അച്ഛൻ ഓടി വന്നിട്ട് മഹർഷിയോട് ക്ഷമ ചോദിക്കുന്നു. എന്ത് വേണമെങ്കിലും പ്രായശ്ചിത്തം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മഹർഷി പറഞ്ഞു, അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തന്നാൽ മതി. രാജാവ് അതൊഴിച്ച് ബാക്കി എല്ലാത്തിനും തയ്യാർ. അവസാനം സുകന്യ തന്നെ നേരിട്ട് അച്ഛനോട് പറയുന്നു, ഞാൻ ഇദ്ദേഹത്തിന്റെ ഭാര്യയായിരിക്കാൻ തയ്യാറാണ് അച്ഛാ.
പിതാവായിരുന്നു മകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് എങ്കിൽ എങ്ങനെയാണ് സുകന്യ തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ശവനനെ വിവാഹം കഴിച്ചത്? എന്നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹത കഴിഞ്ഞില്ല. രജസ്വലയായ പാഞ്ചാലി ഒറ്റ വസ്ത്രധാരിണിയായി കഴിയുന്ന സമയത്ത് മുടിക്കുത്തിന് പിടിച്ചു വലിച്ചിഴച്ചാണ് വ്യാസൻ ഈ മുടിക്കുത്തിൽ പിടിച്ചു വലിച്ചിഴക്കുന്നതിനോട് എന്തോ ഒരു ആഭിമുഖ്യമുണ്ടോ എന്ന് എനിക്ക് ഇടയ്ക്ക് സംശയം തോന്നാറുണ്ട്. കാരണം മാർക്കണ്ഡേയ പുരാണത്തിലെ ദേവി മഹാത്മ്യത്തിലെ ശുംഭനിശുംഭന്മാരുടെ കഥയിലും ഇതേപോലെ ശുംഭൻ പറയുന്നത് അവളുടെ മുടിക്കുത്തിന് പിടിച്ചു വലിച്ചിഴച്ചു കൊണ്ടുവരാനാണ്. ഈ മുടിക്കുത്തിന് പിടിച്ചു വലിച്ചിഴക്കുന്നത് വ്യാസൻ ഇഷ്ടമുള്ളൊരു കാര്യമാണെന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. വ്യാസ ഭഗവാൻ എന്തായാലും രജസ്വലയായ പാഞ്ചാലിയുടെ മുടിക്കുത്തിന് തന്നെ പിടിച്ചു വലിച്ചിഴപ്പിച്ചിട്ടാണ് ദുശാസനെ കൊണ്ട് ഹസ്തിനാപുരിയിലെ രാജസദസ്സിലേക്ക് കൊണ്ടുവന്നത്. അവിടെ വെച്ച് ആ പുങ്കേസരികൾ നിറഞ്ഞിരിക്കുന്ന സദസ്സിൽ ചില ചോദ്യങ്ങൾ ചോദിച്ചു പാഞ്ചാലി. പുരുഷ സഭ മുഴുവൻ തലകുനിച്ചിരുന്നു. അന്ന് കത്തിച്ചാമ്പലാകേണ്ടിയിരുന്ന ഹസ്തിനാപുരിയെ രക്ഷിച്ചത് മറ്റൊരു സ്ത്രീയായിട്ടുള്ള ഗാന്ധാരിയാണ്. ഗാന്ധാരിയുടെ ശബ്ദമാണ് ഹസ്തിനാപുരിയുടെ രക്ഷയ്ക്കെത്തിയത്. ന സ്ത്രീ സ്വാതന്ത്ര്യവർഹതി എന്നുള്ളത് ഈ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നതായിരുന്നുവെങ്കിൽ ഗാന്ധാരിക്ക് ആ ധൈര്യം എവിടുന്നു വന്നു? ദ്രൗപദിക്കും ആ ധൈര്യം എവിടുന്നു വന്നു? കഴിഞ്ഞില്ല. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വാനപ്രസ്ഥത്തിന് പോകുമ്പോൾ അവരോടൊപ്പം ഇറങ്ങി പുറപ്പെടുന്നു കുന്തിദേവി. കുന്തിദേവിയെ അതിൽ നിന്ന് വിലക്കാൻ ശ്രമിക്കുന്നു പാണ്ഡവർ. മക്കൾ പറഞ്ഞത് കൂട്ടാക്കാതെ അമ്മ ഗാന്ധാരിയോടൊപ്പം ധൃതരാഷ്ട്രരോടൊപ്പം വനവാസത്തിന് പോവുകയാണ്. അപ്പൊ ഈ നസ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറഞ്ഞത് ഈ നാട്ടിൽ തന്നെ നടപ്പിൽ ഉണ്ടായിരുന്നതാണ് എങ്കിൽ ഇവിടുത്തെ പുരാണ ഇതിഹാസങ്ങളിലെ സ്ത്രീകളിലും നമ്മൾ അതിന്റെ പ്രതിഫലനം കാണണമായിരുന്നു. പക്ഷേ നമ്മുടെ മഹർഷീശ്വരന്മാര് സംഭാവന ചെയ്ത ഇതിഹാസ പുരാണങ്ങളിൽ അവതരിപ്പിച്ചിട്ടുള്ള ഉജ്ജ്വല സ്ത്രീരത്നങ്ങൾ സ്വാതന്ത്ര്യമുള്ളവരായിരുന്നു, അഭിപ്രായം പറയുന്നവരായിരുന്നു, ആ അഭിപ്രായം അനുസരിച്ച് ജീവിക്കുന്നവർ ആയിരുന്നു. അപ്പോൾ നസ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നുള്ള ശ്ലോകം പ്രക്ഷിപ്തമല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. പണ്ട് ഈ പുസ്തകങ്ങൾ വളരെ കുറച്ചു പേരുടെ കൈകളിലേ ഉണ്ടാവുകയുള്ളൂ. സ്ഥാപിത താല്പര്യമുള്ളവർക്ക് എഴുതി ചേർക്കാൻ സാധിക്കുമായിരുന്നതാണ്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ നമ്മുടെ താളിയോലകളിൽ പലതരത്തിലുള്ള തിരികേറ്റലുകളും എടുത്തുമാറ്റലുകളും നടന്നതായിട്ട് ഈ അടുത്ത കാലത്ത് ചരിത്രകാരന്മാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഇനിയും സ്ഥിരീകരിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് എനിക്ക് മനുസ്മൃതിയിലെ നസ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നുള്ള ശ്ലോകത്തിൽ സംശയമുണ്ട്. എത്ര നാരീസ്തു പൂജ്യത്തെ തത്ര രമന്തേ ദേവതാ എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥത്തിൽ നസ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നുള്ള ഒരു ശ്ലോകം തിരികെ കേട്ടതായിരിക്കാനേ സാധ്യതയുള്ളൂ. ഭാരതീയ സംസ്കൃതിയുടെ മഹത്വങ്ങളിൽ ചിലതാണ് ഞാൻ പറഞ്ഞത്. മറ്റൊന്നും കൂടിയുണ്ട്, യഥോ ധർമ്മസ്തോ ജയ. മക്കളും വന്ന് അനുഗ്രഹം ചോദിച്ചു, കൗരവരും വന്ന് പാണ്ഡവരും വന്ന് അനുഗ്രഹം ചോദിച്ചു. നിഷ്പക്ഷമതിയായ ഗാന്ധാരി എന്ന അമ്മ രണ്ടുപേരെയും അനുഗ്രഹിച്ചു. യഥോ ധർമ്മ തതോ ജയ. ഇത്രയും ഉജ്ജ്വലങ്ങളായിട്ടുള്ള ആശയങ്ങൾ സംഭാവന ചെയ്ത മഹനീയമായ ഒരു സംസ്കൃതിയെ നികൃഷ്ടമാക്കി ചിത്രീകരിക്കുന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. എനിക്ക് തോന്നുന്നത് അതിനൊരു കാരണമുണ്ട്. ലോകത്ത് ഇന്ന് നിലവിലുള്ള സംസ്കാരത്തിൽ ഭാരതം മാത്രമേ വക്താവിനുള്ള സ്വാതന്ത്ര്യം ശ്രോതാവിനുമുണ്ട് എന്ന് ഉച്ചൈസ്തരം ഘോഷിക്കുന്നുള്ളൂ. ഭഗവത്ഗീത പറയേണ്ടത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ അവസാനിപ്പിക്കുന്നത് വിമൃശ്യ ഏതദശേഷാണി യഥേച്ഛസി തഥാ. അല്ലയോ അർജുന, ഞാൻ പറയാനുള്ളതെല്ലാം നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി നീ നിന്റെ ബുദ്ധിയാകുന്ന മൂശയിലെത്തി പറഞ്ഞു കേട്ടതിനെ വിമർശനം ചെയ്യണം. വിമർശനം, നെഗറ്റീവ് ക്രിറ്റിസിസം എന്നല്ല ആ വാക്കിന്റെ അർത്ഥം. വിമർശനം എന്ന് പറഞ്ഞാൽ വിശേഷേണയുള്ള ആമർശനം, ചിന്ത. വീണ്ടു വിചാരത്തിനും പുനർവിചിന്തനത്തിനും പുനരവലോകനത്തിനും വിധേയമാക്കിയിട്ട് യഥേച്ഛസി തഥാകും. നിനക്കിഷ്ടമുള്ളത് ചെയ്തുകൊള്ളാൻ പറഞ്ഞിട്ടുള്ള ലോകത്തിലെ ഏക സംസ്കൃതിയാണ് ഭാരതീയ സംസ്കൃതി. ഇതര സംസ്കാരങ്ങൾ നിങ്ങൾ എടുത്തൊന്ന് പഠിച്ചു നോക്കൂ. ഇതര സംസ്കാരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈശ്വരന്റെ പ്രതിപുരുഷനായി ആവിർഭവിച്ചിട്ടുള്ള പ്രവാചകന്റെ വാക്കുകളെ, ആ പ്രവാചകൻ ആരായാലും ശരി, ആ പ്രവാചകന്റെ വാക്കുകളെ ധിക്കരിച്ചാൽ കാത്തിരിക്കുന്ന നരകയാതനകളിൽ അനുഭവിക്കാൻ പോകുന്ന യാതനകളുടെ വർണ്ണനകളാണ്.
പ്രവാചകന്റെ വാക്കുകളെ ധിക്കരിക്കുവാനോ ചോദ്യം ചെയ്യുവാനോ യാതൊരു അവകാശവും അവസരവും ഇല്ല ഇതര സംസ്കാരത്തിലുള്ളവർക്ക്. നേരെ മറിച്ച് നമ്മുടെ സംസ്കൃതിയിലെ മഹാഗുരുവായ ജഗദ്ഗുരുവായ വെറുതെയല്ല ശ്രീകൃഷ്ണ പരമാത്മാവിനെ ജഗദ്ഗുരു എന്ന് വിളിക്കുന്നത്. വക്താവിനുള്ള സ്വാതന്ത്ര്യം ശ്രോതാവിനുമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ച വക്താവ് ശ്രീകൃഷ്ണ പരമാത്മാവാണ്. വിമർശ്യ ഏതദശേഷാണ്, നീ ഞാൻ ഈ പറഞ്ഞതിനെ നിന്റെ ബുദ്ധിയാകുന്ന മൂശയിലിട്ട് വിമർശന വിധേയമാക്കിയിട്ട് യഥേച്ഛസി ഇഷ്ടമുള്ളത് ചെയ്തുകൊള്ളൂ എന്ന് പറഞ്ഞ മഹാത്മാവ്. വേറെ ഒരു സംസ്കാരത്തിലും നമുക്കിത് കാണാൻ സാധിക്കില്ല. ഇത് നമ്മുടെ സംസ്കൃതിയിൽ ആദ്യമായിട്ടല്ല ശ്രീകൃഷ്ണ പരമാത്മാവ് പറയുന്നത്. ശ്രീബുദ്ധനും ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ശ്രീബുദ്ധനെയും ദശ അവതാരങ്ങളിൽ ഒന്നായിട്ടാണ് പലരും കണ്ടിട്ടുള്ളത്. ജയദേവ മഹാകവിയുടെ ഗീതഗോവിന്ദത്തിലെ ആദ്യത്തെ അഷ്ടപദിയില് 10 അവതാരങ്ങളില് ഒന്ന് ശ്രീബുദ്ധനാണ്. അപ്പൊ ശ്രീബുദ്ധൻ ഭാരതീയ സംസ്കൃതിയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ്. ആ ശ്രീബുദ്ധന്റെ സുത്തങ്ങളിൽ, അദ്ദേഹത്തിന്റെ പാലിയിൽ എഴുതിയ അറിവുകളുടെ ശേഖരങ്ങളില് ത്രിപീഠകങ്ങൾ, അതില് കലാമാസുത്തം എന്ന പേരോട് കൂടിയിട്ടുള്ള സുത്തം എന്ന് പറഞ്ഞാൽ സൂക്തം. സംസ്കൃതത്തിലെ സൂക്തം എന്ന് പറയുന്നത് പാലി ഭാഷയിൽ സുത്തം എന്നാണ് പറയുക. സുത്തം കലാമാസുത്തം, കലാമ എന്ന് പറയുന്നത് ഒരു ഗ്രാമമാണ്. ഇദ്ദേഹം പല സ്ഥലത്തും പ്രവചനങ്ങൾ നടത്തി. പ്രവചനങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രഭാഷണം, അത് സംസ്കൃത ഭാഷയാണ്. പ്രവചനങ്ങൾ നടത്തിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ നിർവ്വാണത്തിന് ശേഷം മഹാനിർവ്വാണത്തിന് ഇടയ്ക്കുള്ള സമയം അത്രയും ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുവാൻ വേണ്ടി ഓരോ നാട്ടിലും ചെന്ന് പ്രവചനങ്ങൾ നടത്തുമായിരുന്നു. അന്ന് അദ്ദേഹം ഒരു പ്രാവശ്യം കലാമ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ചെന്ന് അതിമനോഹരമായ ഒരു പ്രഭാഷണമൊക്കെ നടത്തി. പ്രഭാഷണമൊക്കെ നടത്തി കഴിഞ്ഞ് അദ്ദേഹം വിശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹത്തെ ചെന്ന് കാണാൻ ഗ്രാമവാസികൾ എല്ലാവരും കൂടി തീരുമാനിച്ചു. എല്ലാവർക്കും അവൈലബിൾ ആയിരുന്നു. ഇന്നത്തെ ആൾക്കാരെ പോലെയല്ല, ഇന്ന് ഗുരുക്കന്മാരെയൊക്കെ കാണണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പണ്ട് ഗുരുക്കന്മാരെയൊക്കെ സുലഭമായിട്ട് കാണാമായിരുന്നു. കാലത്തിന്റെ മാറ്റമാണോ മറ്റെന്തെങ്കിലും മാറ്റമാണോ എന്ന് എനിക്കറിയില്ല. ഇന്ന് ഗുരുക്കന്മാരെ ഒന്നും ശിഷ്യന്മാരാണെന്ന് അഭിമാനിക്കുന്നവർക്ക് പോലും അവരുടെ ഗുരുക്കന്മാരെ സ്വതന്ത്രമായി കാണാനോ അവരുടെ ഗുരുക്കന്മാരുമായിട്ട് സ്വതന്ത്രമായി സംവദിക്കുവാനോ സാധ്യമല്ലാതെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ കഥ കേൾക്കുന്നതും പറയുന്നതും എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ശ്രീബുദ്ധൻ എല്ലാവർക്കും പ്രാപ്യനായിരുന്നു. ഒരു ബിംബിസാരൻ എന്ന രാജാവ് മുതൽ സാധാരണക്കാരൻ വരെയുള്ള ആർക്കും പ്രാപ്യനായിരുന്നു ശ്രീബുദ്ധൻ. ആ ശ്രീബുദ്ധന്റെ അടുത്ത് ഇവരെല്ലാവരും കൂടി ചെന്നു. ഇവരെ ഗ്രാമവാസികൾ എല്ലാവരും ഗ്രാമത്തലവന്റെ നേതൃത്വത്തിൽ ചെന്നു. ചെന്ന് പറഞ്ഞു, പ്രഭോ ഞങ്ങൾക്ക് ഒരു സംശയം ചോദിക്കാറുണ്ട്. ശ്രീബുദ്ധൻ ചോദിച്ചു, എന്താണാവോ നിങ്ങൾക്ക് ചോദിക്കാനുള്ള സംശയം, ചോദിച്ചോളൂ, ഞാൻ പറയാം, എനിക്കറിയാവുന്നതാണെങ്കിൽ പറയാം. അതെ, ഇവിടെ പലരും വന്ന് പ്രഭാഷണം നടത്തിപ്പോയിട്ടുണ്ട്. നമുക്കും അത് ആപ്ലിക്കബിളാണ്. ഈ ചോദ്യം അന്ന് ചോദിച്ചതാണെങ്കിലും ഇന്നും ആപ്ലിക്കബിളാണ്. എന്താ ചോദ്യം? പലരും വന്ന് പ്രഭാഷണം നടത്തിപ്പോയിട്ടുണ്ട്. എല്ലാവരും ഗംഭീരമായിട്ടാണ് പറയുക, യുക്തിയുക്തമായിട്ടാണ് എല്ലാവരും സംസാരിക്കുക. കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നും ഇയാൾ പറഞ്ഞത് ശരിയാണെന്ന്. തിരിച്ച് വീട്ടിൽ പോകുമ്പോഴാണ് നേരത്തെ പറഞ്ഞയാളുടെ അഭിപ്രായമല്ല ഈ പറഞ്ഞയാള് പറയണത്. 10 പേര് പ്രഭാഷണം നടത്തിയാൽ 10 കാര്യമാണ് പറയുക, കേട്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഇതിൽ ഒരു തിരിവുമില്ല. ഇന്നും അത് ശരിയാണ്. അന്ന് മാത്രമല്ല, ഇന്നും അതെ. 10 പ്രഭാഷകർ വന്ന് സംസാരിച്ചോ, കേട്ടിരിക്കുന്നവരുടെ തല ഒരു ഏണേ കോടയുമായി തീരും. കാരണം 10 തരത്തിലാണ് പറയുക. 10 പേരും ഗംഭീരമായിട്ടാണ് അവതരിപ്പിക്കുക, യുക്തിയുക്തമായിട്ടാണ് അവതരിപ്പിക്കുക, സപ്രാമാണികമാണ് അവരുടെ എല്ലാ അവതാരണം. പക്ഷെ പരസ്പര വിരുദ്ധമായിരിക്കുക. അപ്പൊ ഞങ്ങൾ ഇതില് ആര് പറഞ്ഞത് കേൾക്കും? ഇതാണ് ചോദ്യം. പ്രഭാഷണങ്ങളെല്ലാം ഗംഭീരമാണ്, പക്ഷെ ഇതിൽ ആര് പറഞ്ഞത് കേൾക്കും? ശ്രീബുദ്ധൻ മറുപടി പറഞ്ഞതാണ്, എല്ലാവരും പറഞ്ഞതും കേൾക്കണം, എന്നിട്ട് സ്വന്തം ജീവിതത്തിൽ അതിന്റെ മാറ്റുരച്ചു നോക്കണം. പറയുന്നയാളുടെ ആകാര സൗഷ്ഠവമോ വാഗ്മിത്വമോ യുക്തിചാരുതയോ അല്ല ഒരു കാര്യം ശരി ആണ് എന്ന് തെളിയിക്കുന്നത്. സ്വന്തം ജീവിതത്തിൽ അത് പകർത്തി നോക്കുമ്പോൾ അതുകൊണ്ട് അനുഭവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ശരി. സ്വന്തം ജീവിതത്തിൽ പകർത്തി നോക്കിയിട്ടൊരനുഭവവും ഇല്ലാത്തത് ആരു പറഞ്ഞതാണെങ്കിലും തള്ളിക്കളയേണ്ടതാണ്. ഇത്രയും ഉദാത്തമായിട്ടുള്ള ഒരാശയം ലോകത്തിന് കൊടുത്തിട്ടുള്ള ഏക സംസ്കൃതി ഭാരതീയ സംസ്കൃതിയാണ്. മറ്റൊരു സംസ്കാരത്തിലും നമുക്കിത് കാണാൻ സാധിക്കില്ല. വക്താവിനുള്ള സ്വാതന്ത്ര്യം ശ്രോതാവിനുമുണ്ട് എന്ന് ഉച്ചൈസ്തരം ഘോഷിച്ച ലോകത്തിലെ ഏക സംസ്കാരമാണ് ഈ ഭാരതീയ സംസ്കാരം. ഇത് നിലനിൽക്കരുത് എന്ന് സ്ഥാപിത കച്ചവട താല്പര്യങ്ങളുള്ളവർക്ക് താല്പര്യമുണ്ടാകുമെന്ന കാര്യത്തിനും യാതൊരു സംശയവും വേണ്ട. പറഞ്ഞാൽ കേൾക്കുന്നവരെ സൃഷ്ടിക്കുവാൻ
അനുയായി വൃന്ദത്തെ സൃഷ്ടിക്കുവാൻ വെമ്പുന്ന സംഘടനകളും സ്ഥാപനങ്ങളും ഉള്ള കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ ചിന്തകളെ നാമ്പോടുകൂടി പിഴുതെടുക്കേണ്ടത് അവരുടെ ഒരു ആവശ്യമായതുകൊണ്ട് ഈ ബുദ്ധിജീവികൾ നിരന്തരമായിട്ട് ഈ മഹനീയമായിട്ടുള്ള ആശയങ്ങൾക്കെതിരെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. അവരെടുത്തു പറയുന്ന ചില കാര്യങ്ങളും കൂടി ഒന്ന് പരാമർശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമയം കഴിയും. അവര് പറയും, നിങ്ങളുടെ സംസ്കാരമേ ജാതിയിൽ അധിഷ്ഠിതമാണ്. സംഗതി കേട്ടാൽ നമുക്കും തോന്നും ഇപ്പൊ ജാതി വല്ലാണ്ട് കൂടുതലുവാ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നതിലും കൂടുതൽ ജാതി ബോധമാണ് ഇപ്പം ജനങ്ങളുടെ ഇടയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്കും തോന്നും ശരിയാണല്ലോ, ഈ ഭാരതീയ സംസ്കൃതിയിൽ ഈ ജാതി ഭയങ്കരമായിട്ടുണ്ട്. നമ്മൾ ആരും പരിശോധിക്കാതെ ഈ പറയുന്നത്, നമ്മുടെ സംസ്കൃതിയിൽ ഇന്ന് ലഭ്യമായിട്ടുള്ള നിരവധി അനവധി ഗ്രന്ഥങ്ങൾ, അതിലേതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ നായര് നമ്പൂതിരി ഈഴവൻ പറയൻ പുലയൻ തുക്ല നായിക്ക് നായിഡ് റാവു തുടങ്ങിയ ജാതികൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നാല് വേദങ്ങള്, ഉപനിഷത്തുക്കള്, ആരണ്യകങ്ങള്, ബ്രാഹ്മണങ്ങള്, ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങള്, തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങള്, സ്തോത്ര സാഹിത്യങ്ങള്, ഇതിലെവിടെയെങ്കിലും ഒരിടത്ത് ഇന്ന് നമ്മൾ ഉണ്ട് എന്ന് പറയുന്ന നായർ നമ്പൂതിരി ഈഴവൻ പറയൻ പുലയൻ നായിഡു റാവു നായിക്ക്, എനിക്ക് എട്ട് പത്ത് ജാതികളെ അറിയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് പറയണത്, ബാക്കിയുള്ളത് എനിക്ക് അറിയില്ല. ഈ ജാതികളിൽ ഏതെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഭാരതീയ സംസ്കൃതിയിൽ എവിടെയും ഇല്ലാത്ത ഈ ജാതിവാദം ഭാരതീയമാണ് എന്ന് വിശ്വസിക്കുന്നിടത്തന്നെ പാകപ്പെടാ, ഇത് അഭാരതീയമാണ്, റീജിയണൽ മാത്രമാണ്, പ്രാദേശികം മാത്രമാണ്, അത് ഭാരതീയ സംസ്കൃതിയുടെ സംഭാവനയല്ല എന്ന് പറഞ്ഞാൽ ജാതി എന്നുള്ള വാക്കേ നിങ്ങളുടെ സംസ്കാരത്തിൽ ഇല്ല എന്നാണോ? അല്ല, ഞങ്ങളുടെ സംസ്കാരത്തിൽ ജാതി എന്നുള്ള വാക്കുണ്ട്. പക്ഷെ ആ വാക്കിന് നിങ്ങൾ കൊടുക്കുന്ന കാസ്റ്റ് എന്നുള്ള അർത്ഥമല്ല അതിനുള്ളത്. മീമാംസകര് ജാതിയെ പറ്റി പറയുന്നത് ജാതമായതിനെ സംബന്ധിച്ചുള്ളത് എന്തോ അത് ജാതി, പശുക്കളിൽ പശുത്വം ജാതി, വൃക്ഷങ്ങളിൽ വൃക്ഷത്വം ജാതി, മനുഷ്യരിൽ അവർക്ക് ഇല്ലാത്തത് ജാതി മനുഷ്യത്വം. അപ്പൊ ജാതി ഉണ്ട് ഇവിടെ, അത് ജാതമായതിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്, അത് നായര് നമ്പൂതിരി ഈഴവൻ പറയൻ പുലയൻ തുടങ്ങിയവയല്ല, അത് അഭാരതീയമാണ്. നിങ്ങൾ ആ നായർ ഈഴവൻ പുലയൻ തുടങ്ങിയ ഹയറാർക്കിയിൽ വിശ്വസിക്കുകയാണെങ്കിൽ അത് അഭാരതീയമാണ്, ഭാരതത്തിലില്ല, ഭാരതത്തിലെ സംസ്കൃതിയിലില്ല. അപ്പൊ ഉടനെ അടുത്ത ചോദ്യം ചോദിക്കും, വർണ്ണം എന്നുള്ള വാക്കില്ലേ ചാതുർവർണ്ണയം, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കവല പ്രസംഗങ്ങളിൽ കേൾക്കാൻ സാധിക്കുന്നതാണ് ചാതുർവർണ്ണയം ഉള്ളതാണ്. അതെ സർ, ഉണ്ട്, ഞങ്ങളുടെ സംസ്കൃതിയിൽ വർണ്ണം എന്നുള്ള വാക്കുണ്ട്. ആ വാക്കിന് ജാതി എന്നാണ് അർത്ഥം പറഞ്ഞത് എന്നാരാ പറഞ്ഞത്? വർണ്ണം എന്നുള്ള വാക്കിന് ജാതി എന്നാണ് അർത്ഥം എന്നാരാണ് പറഞ്ഞത്? വൃ എന്ന ധാതുവിൽ നിന്നാണ് വർണ്ണം എന്ന ശബ്ദം ഉണ്ടാകുന്നത്, വരിക്കപ്പെടുന്നത്, സ്വീകരിക്കപ്പെടുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. ഒരാളിൽ തന്നെയുള്ള നാല് വർണ്ണങ്ങൾ, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വർണ്ണങ്ങൾ ഒരാളിൽ തന്നെയാണ്. പുരുഷ സൂക്തത്തില് ആണ് ആദ്യമായിട്ട് നാല് വർണ്ണങ്ങളെ പറ്റി വേദങ്ങളിൽ പരാമർശിക്കുന്നത്, പത്താം മണ്ഡലത്തിൽ, ഋഗ്വേദത്തിന്റെ പത്താം മണ്ഡലത്തില്. എട്ടാം മണ്ഡലത്തിലെ 35-ാമത്തെ സൂക്തത്തില് മൂന്നായിട്ടാണ് മനുഷ്യരെ വേർതിരിക്കുന്നത്, ബ്രഹ്മം ക്ഷത്രം വിഷം, വിഷം മൂന്നായിട്ട്. ബ്രഹ്മം എന്നുള്ള വാക്കിന് ആരണ്യകങ്ങളിൽ അർത്ഥം കൊടുക്കുന്നത് ചിന്താനാണ്, ക്രതു എന്നാണ്, ക്രതു എന്നുള്ള വാക്കിന് ചിന്ത എന്നാണ് അർത്ഥം. ക്ഷത്രം എന്നുള്ള വാക്കിന് ക്രിയ പ്രവൃത്തി എന്നാണ് അർത്ഥം, അധ്യാത്മികമായ ചിന്തയും അധ്യാത്മികമായ പ്രവൃത്തിയും. അധ്യാത്മികമായി ചിന്തിക്കുന്നവൻ ബ്രാഹ്മണൻ, അധ്യാത്മികമായി പ്രവർത്തിക്കുന്നവൻ ക്ഷത്രിയൻ. വിഷം എന്ന മൂന്നാം തരക്കാരെയാണ് പത്താം മണ്ഡലത്തിലെ പുരുഷ സൂക്തത്തിൽ വീണ്ടും ഇലാബറേറ്റ് ചെയ്തിട്ട് വൈശ്യനും ശൂദ്രനും ആക്കുന്നത്. ഭൗതികമായി ചിന്തിക്കുന്നവൻ വൈശ്യൻ, ഭൗതികമായി പ്രവർത്തിക്കുന്നവൻ ശൂദ്രൻ. അധ്യാത്മികതയും ഭൗതികതയും ഒരേ നാണയത്തിന്റെ തന്നെ രണ്ടു വശങ്ങളായിട്ടാണ് ഭാരതീയ മഹർഷീശ്വരന്മാര് കണ്ടത്. അപ്പൊ അധ്യാത്മികമായിട്ട് ചിന്തിക്കുക പ്രവർത്തിക്കുക, ഭൗതികമായി ചിന്തിക്കുക പ്രവർത്തിക്കുക, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാർ. സമയക്കുറവുകൊണ്ടാണ് ഞാൻ വളരെ ചുരുക്കി ചുരുക്കി പോകുന്നത്, വിസ്തരിച്ച് പറഞ്ഞാൽ നമുക്ക് ഇത് തന്നെ പറയാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുക്കും, അത്ര ആവശ്യമില്ല. ഇത് കേട്ട് പരിചയമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം എന്നുള്ളത് കൊണ്ടും ഒന്ന് കേട്ടാൽ മനസ്സിലാകും. വിരാട് പുരുഷന്റെ നാല് ഭാഗങ്ങളാണിവ. വിരാട് പുരുഷന്റെ ചെറിയ പതിപ്പാണ് നമ്മൾ ഓരോരുത്തരും. അധ്യാത്മിക സാധന ചെയ്താൽ നമ്മൾ പൂർണ്ണരാകുമ്പോൾ നമ്മൾ വിരാട് പുരുഷനായി തിരികെ ചെയ്യുക. അപ്പൊ നമ്മളിൽ തന്നെ ഈ നാലും ഉണ്ടാകണം, ബ്രാഹ്മണ്യം ഉണ്ടാകണം, ക്ഷത്രിയത്വം ഉണ്ടാകണം, വൈശ്യത്വം ഉണ്ടാകണം, ശൂദ്രത്വം ഉണ്ടാകണം. നമ്മളിൽ ഇന്ന് നാലും ഉണ്ട്. ഇതിനെ നാലിനെയും പരിപോഷിപ്പിക്കാനുള്ള വകുപ്പുകളാണ് ചാതുർവർണ്ണയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണം എടുത്ത് ഇത് നാലും ഉണ്ട് എന്നുള്ളത് നമുക്ക് സമർത്ഥിക്കാം. പൂജാമുറി അടിച്ചുവാരി വൃത്തിയാക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ശൂദ്രരാണ്.
പൂജാമുറിയിലേക്ക് ആവശ്യമായ നെയ്യ് ചന്ദനത്തിരിയും പഴം തുടങ്ങിയത് വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മൾ ഓരോരുത്തരും വൈശ്യരാണ്. പൂജാമുറി അശുദ്ധമാകാതെ സംരക്ഷിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ക്ഷത്രിയരും. പൂജാമുറിക്കകത്ത് വെളുക്ക് കൊളുത്തി ചമ്രം പടിഞ്ഞിരുന്ന് നാമം ജപിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ബ്രാഹ്മണരുമാണ്. നമ്മളിലുള്ള നാല് ഗുണങ്ങളെ വരിച്ച് അതിനെ പരിപോഷിപ്പിച്ച് പൂർണ്ണതയിലേക്ക് എത്തുവാനുള്ള വഴികൾ പറഞ്ഞു തരുന്ന സംസ്കാരം. അതിന് ജാതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ പറഞ്ഞതിന് ജാതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ജാതമായതിനെ സംബന്ധിച്ചിട്ടുള്ളതാണ് ജാതി, അത് കാസ്റ്റ് അല്ല. നായർ നമ്പൂതിരി, ഈഴവൻ, പറയാൻ, കൊലയൻ തുടങ്ങിയതൊന്നും ഭാരതത്തിലെ ഒരു ഗ്രന്ഥത്തിന് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. വർണ്ണമുണ്ട്. വർണ്ണം എന്ന് പറഞ്ഞാൽ കാസ്റ്റ് എന്നല്ല അർത്ഥം. വർണ്ണം എന്നുള്ള പറഞ്ഞാൽ സ്വീകരിക്കപ്പെടുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. പല സംസ്കൃത വാക്കുകളും കൃത്യമായിട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റാത്തവയാണ് എന്ന് തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ട് നമുക്ക് വരുന്ന ചില ബുദ്ധിമോശങ്ങളാണ് അവ. അപ്പൊ ചിലര് ചോദിക്കും, ചരിത്ര സംഭവങ്ങളെ ആസ്പദമാക്കിയിട്ടല്ലേ ഈ ബുദ്ധിജീവികൾ സംസാരിക്കുന്നത്? ഈ ചരിത്ര സംഭവങ്ങളെ ആസ്പദമാക്കിയിട്ട് സംസാരിക്കുമ്പോൾ അതിനെ എങ്ങനെ നിഷേധിക്കാൻ സാധിക്കും? 19-ാം നൂറ്റാണ്ടിലെ ചരിത്രം, 18-ാം നൂറ്റാണ്ടിലെ ചരിത്രം ഒക്കെ ആസ്പദമാക്കിയിട്ടല്ലേ ഇവർ സംസാരിക്കുന്നത്? ഈ ചരിത്രം മുഴുവൻ എഴുതിയതാരാ? ഈ ചരിത്രം മുഴുവൻ എഴുതിയത് ബ്രിട്ടീഷുകാരാണ്. അവരുടെ ഭരണം ഇവിടെ നിലനിൽക്കുവാൻ ആവശ്യമായ രീതിയിൽ അവർ എഴുതിയ ചരിത്രത്തെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഇന്ന് വരെ ആർക്കും സാധിച്ചിട്ടില്ല. ഇന്ന് വരെ ആരും ശ്രമിച്ചിട്ടും ഇല്ല. പിന്നെ ചരിത്രം ചരിത്രം എന്നൊന്നും എടുത്തു പറയേണ്ട ആവശ്യവുമില്ല. ഹെയ്ഡൻ വൈറ്റ് എന്ന പ്രസിദ്ധനായ ഹിസ്റ്റോറിയോഗ്രാഫർ, അമേരിക്കൻ ഹിസ്റ്റോറിയോഗ്രാഫർ, ചരിത്രങ്ങളുടെ ചരിത്രം പഠിച്ച മഹാത്മാവ്, 2018 മാർച്ചിലാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം 19-ാം നൂറ്റാണ്ടിലെ യൂറോപ്പിന്റെ ചരിത്രം എഴുതിയിട്ടുണ്ട്. മെറ്റാ ഹിസ്റ്ററി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതിൽ അദ്ദേഹം പറയുന്നത് ചരിത്ര സത്യം എന്ന ഒരു സത്യമില്ല. അങ്ങനെ ഒരു സത്യമില്ല. ചരിത്ര സംഭവങ്ങളുണ്ട്, പക്ഷെ ചരിത്ര സംഭവങ്ങളെ കൂട്ടിയിണക്കുന്നത് ചരിത്രമല്ല, അത് കഥ മാത്രമാണ്. അദ്ദേഹം ഒരു പുതിയ വേർഡും കോയിൻ ചെയ്തു, എംപ്ലോയ്മെന്റ് എന്നാണ്. അദ്ദേഹം ഏതുപോലെയാണോ തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു സംഭവത്തെ കരുപ്പിടിപ്പിച്ച് ഒരു നോവലിസ്റ്റ് നോവൽ എഴുതുന്നത്, അതേപോലെയാണത്രേ ചരിത്രകാരന്മാർ ചരിത്ര സംഭവങ്ങളെ കൂട്ടിയിണക്കാൻ ആവശ്യമായ ആഖ്യാനങ്ങൾ എഴുതുന്നത്. ഞാൻ പറഞ്ഞതല്ലേ, ഹെയ്ഡൻ വൈറ്റ് എന്ന പ്രസിദ്ധനായിട്ടുള്ള ഹിസ്റ്റോറിയോഗ്രാഫർ പറഞ്ഞതാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, ചരിത്ര സത്യങ്ങളില്ല. ശാസ്ത്ര സത്യങ്ങൾ പോലത്തെ സത്യങ്ങളല്ല ചരിത്ര സത്യങ്ങൾ. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ടിപ്പു സുൽത്താനെ പറ്റി എങ്ങനെയാ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക? ഔറംഗസേബിനെ പറ്റിയിട്ട് എങ്ങനെയാ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക? ഈ മാപ്പിളകളെ പറ്റിയിട്ട് എങ്ങനെയാ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക? സോഡിയം വെള്ളത്തിലിട്ടാൽ സോഡിയം ഹൈഡ്രോക്സൈഡും ഹൈഡ്രജനും മാത്രമേ കിട്ടൂ, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതിലെല്ലാവർക്കും ഒറ്റ അഭിപ്രായം ഉള്ളത് അത് ശാസ്ത്ര സത്യം. ചരിത്ര സത്യം എന്നൊരു സത്യമില്ല, ചരിത്രം ആഖ്യാനം മാത്രമാണ്. ഹെയ്ഡൻ വൈ ബുദ്ധിജീവികൾ ഈ പേരുകളൊന്നും പറയില്ല. ബുദ്ധിജീവികൾ ഈ പേരുകളൊന്നും ഉച്ചരിക്കില്ല. നമ്മുടെ നാട്ടിൽ ജാതി ബോധം ഉണ്ടാകാതിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടുള്ള പഠനങ്ങളുണ്ട്. സൂസൻ ബെയ്ലി എന്ന നരവംശ ശാസ്ത്രജ്ഞ, ആന്ത്രോപോളജിക്കൽ ഹിസ്റ്റോറി, നരവംശ ശാസ്ത്രത്തെ ഉപയോഗിച്ച് ചരിത്രം പഠിക്കുന്ന മഹതി, അവര് കാസ്റ്റ് സൊസൈറ്റീസ് ആൻഡ് പൊളിറ്റിക്സ് ഇൻ ദ മിഡീവിയൽ ഇന്ത്യ എന്നൊരു പുസ്തകം, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ്സാണ് ആ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതിൽ അവര് തെളിവ് സഹിതമാണ് സമർത്ഥിക്കുന്നത്, ഭാരതത്തിൽ 18-ാം നൂറ്റാണ്ട് വരെ കാസ്റ്റ് സിസ്റ്റം ഉണ്ടായിരുന്നില്ല, ഇവിടെ ജാതി ബോധം ഉണ്ടായിരുന്നില്ല മനുഷ്യർക്ക്. ഓരോരുത്തരും അവരുടെ വ്യാപാരത്തിൽ വ്യാപൃതരായിരുന്നു. ഇതൊക്കെ ഈ പേരുകളൊന്നും, സൂസൻ ബെയ്ലിയുടെ പേരാകട്ടെ, ഹെയ്ഡൻ വൈറ്റിന്റെ പേരാകട്ടെ, ഈ പേരുകളൊന്നും ഈ ബുദ്ധിജീവികൾ ഉച്ചരിക്കില്ല. കാരണം ഇത് പറഞ്ഞാൽ അവർക്ക് അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ വിച്ഛേദിക്കാൻ സാധിക്കില്ല. അവരുടെ സ്ഥാപിത താല്പര്യം വിച്ഛേദിക്കേണ്ടത് സ്വാതന്ത്ര്യത്തിന്റെ അവസാനത്തെ നാമ്പിനെ പോലും ഇല്ലാതെയാക്കുന്നതിന് അനിവാര്യമാണ്. അതുകൊണ്ട് അവരൊരിക്കലും ഇതൊന്നും പറയില്ല. അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കും, സതി എന്ന ദുരാചാരം ഉണ്ടായിരുന്നില്ലേ നിങ്ങളുടെ നാട്ടില്? അത് ദുരാചാരമായിരുന്നു. ഭർത്താക്കന്മാര് മുഗളന്മാരുടെ ആക്രമണത്തിൽ മരിച്ചു പോകുമെന്നറിയാവുന്ന സ്ത്രീകൾ, ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ ശരീരം വിൽക്കേണ്ടി വരുമെന്നറിയാവുന്ന ആത്മാഭിമാനമുള്ള സ്ത്രീകൾ, അവരുടെ ഭർത്താവിന്റെ ചിതയിൽ ആഹൂതി ചെയ്യുവാൻ തീരുമാനിച്ചത് അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നതാണോ അതോ അത് ധീരതയാണ് എന്ന് പറയുന്നതാണോ ശരി? നിങ്ങളാണെങ്കിൽ ഏതാ തിരഞ്ഞെടുക്കുക? റാണി പത്മിനിയുടെ നേതൃത്വത്തിൽ
രജപുത്ര വനിതകൾ ചെയ്തതാണോ തിരഞ്ഞെടുക്കുക, അതോ ഭർത്താക്കന്മാരും സഹോദരന്മാരും മരിച്ചാലും മാംസം വിറ്റിട്ടാണെങ്കിലും ജീവിച്ചാൽ മതി എന്ന ഷണ്ഡത്വമാണോ തിരഞ്ഞെടുക്കുക? ധീരതയുള്ളവർ സതിയെയാണ് തിരഞ്ഞെടുക്കുക. സതി അങ്ങനെ ധീരമായ ഒരു ആശയത്തിൽ നിന്നുണ്ടായതാണ്, അതിനെ നിസാരമായിട്ട് കാണുന്നതിൽ അർത്ഥമില്ല. പിന്നീട് അത് ദുരാചാരമായിട്ട് മാറിയിട്ടുണ്ടാകാം. ആ ദുരാചാരമായിട്ട് ഒരു സദാചാരത്തെ മാറ്റുന്നത് സ്ഥാപിത താല്പര്യമുള്ളവരാണ്. ഈ സ്ഥാപിത താല്പര്യമുള്ളവരെ കണ്ടുപിടിച്ച് പുകച്ചു പുറച്ചു താഴി പുറത്തു ചാടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ മഹനീയമായ സംസ്കൃതി നമുക്ക് കൈമോശം വരും. നമുക്ക് കൈമോശം വന്നാൽ നമുക്ക് മാത്രമല്ല അതിന്റെ നഷ്ടം, വരുന്ന തലമുറകൾക്കും കൂടിയാണ് അതിന്റെ നഷ്ടം. ലോകത്തിന് വെളിച്ചമേകുവാൻ ശക്തമായ ഒരു സംസ്കാരം ഇല്ലാതെയാക്കിയവരുടെ കൂട്ടത്തിൽ എന്റെയും നിങ്ങളുടെയും പേരുകളും എഴുതി വെക്കപ്പെടും. അതുകൊണ്ട് ഈ ബുദ്ധിജീവികളുടെ നിരന്തരമായിട്ടുള്ള അവർ തെളിവൊക്കെ നടത്തിയിട്ടാ പറയാ, അവര് ചരിത്രത്തിന്റെ തെളിവുകൾ പറയും. അതുകൊണ്ടാണ് ഞാൻ ഹേഡൻ വൈറ്റിനെ പറഞ്ഞത്, ചരിത്ര സത്യം എന്ന് പറയുന്ന ഒരു സത്യമില്ല. ചരിത്രം ആഖ്യാനം മാത്രമാണ്, ആഖ്യാനം ആഖ്യാതാവിന്റെ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് ചരിത്ര സത്യം ചരിത്ര സത്യം എന്ന് ഈ ബുദ്ധിജീവികളൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്ന അങ്ങനെ ഒരു സത്യമില്ല. ശാസ്ത്ര സത്യം പോലത്തെ ഒരു സത്യമല്ല ചരിത്ര സത്യം. ജാതിവാദം ഭാരതത്തിൽ ഇല്ലായിരുന്നു, അത് പിന്നീട് കൊണ്ടുവന്നതാണ്. കാസ്റ്റ് എന്നുള്ള വാക്ക് തന്നെ ഇംഗ്ലീഷാണ്, അത് സംസ്കൃതത്തിൽ നിന്നുണ്ടായതല്ല, അത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണ്. നമ്മളെ തമ്മിൽ തല്ലിച്ച് ഇപ്പോഴും നമ്മള് ഇതിന്റെ പേരിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. എത്രയൊക്കെ ഐക്യം എവിടെയൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞാലും ജാതി ബോധത്തെ ഇല്ലാതെയാക്കാൻ ഇന്നും എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതിൽ ഞാനും നിങ്ങളും ലജ്ജിക്കേണ്ടതാണ്. അതിന് യാതൊരു സംശയവും ഇല്ല. അതിന്റെ ഒക്കെ പഴി ഈ മഹനീയ സംസ്കൃതിക്കും. ഈ സംസ്കൃതിയിൽ ഒരു രീതിയിലും ഒരാളെയും മോശമായി കാണിച്ചിട്ടില്ല എന്നുള്ളതിന് ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ട്. വ്യാധന് മോക്ഷം കിട്ടിയ നാടാണിത്, വിദുരനെ വിജ്ഞാനിയായിട്ട് കണ്ട നാടാണിത്, അരുന്ധതിയെ ഭാര്യയായി സ്വീകരിച്ച വസിഷ്ഠന്റെ നാടാണിത്. അപ്പൊ ഇതൊക്കെ നമ്മൾ മറന്നുപോകുന്നു. നമുക്ക് നമ്മുടെ സംസ്കൃതിയെ കുറിച്ച് വൈകാരികമായിട്ടുള്ള ഒരു താല്പര്യമല്ലാതെ വൈചാരികമായിട്ടുള്ള താല്പര്യമില്ലായ്മയും കൊണ്ടാണ് ഈ പേരുകളൊക്കെ പറഞ്ഞ് നമ്മളെ തമ്മിലടിപ്പിക്കാൻ ഇവർക്ക് സാധിക്കുന്നത്. നമ്മുടെ സംസ്കൃതിയിൽ ഇല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ സംസ്കൃതിയിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് പരിശോധിക്കാൻ പോലും നമ്മൾ തയ്യാറല്ല. അതുകൊണ്ട് ഈ കപട ബുദ്ധിജീവികളുടെ ഘോഷണങ്ങളിൽപ്പെട്ട് നമ്മുടെ പവിത്രമായിട്ടുള്ള സംസ്കൃതിയെ സംശയിക്കാൻ നാം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. നമ്മുടെ സംസ്കൃതിയെ നമുക്ക് സ്വതന്ത്രമായിട്ട് പരിശോധിക്കുവാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് ഈ കപട ബുദ്ധിജീവികളുടെ വരെ കപട ബുദ്ധിജീവികൾ തന്നെ പറയണം. കാരണം റിലീജിയസ് ഇസ്ലാമിനോട് പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് ഇവർക്ക് സാമരസ്യപ്പെടാം. പള്ളിയിൽ ചെന്ന് ലോകത്തിലെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള സംസ്കാരം നിങ്ങളുടേതാണ് എന്ന് പറയാൻ ഇവർക്കൊരു മടിയുമില്ല. പക്ഷെ സ്വാതന്ത്ര്യത്തിന്റെ കാഹളധ്വനി മുഴക്കുന്ന മഹനീയ സംസ്കാരത്തെ താറിടിച്ച് കാണിക്കേണ്ടുന്ന ഘട്ടങ്ങൾ വരുമ്പോഴെല്ലാം വളരെ നികൃഷ്ടമായ ഒരു സംസ്കാരമായിട്ട് ഇതിനെ ചിത്രീകരിക്കാനും അവർക്ക് മടിയില്ല. ഇതിനെതിരെ നമ്മൾ വിജിലന്റ് ആയിരിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം. എങ്ങനെ നമ്മൾ ഇതിനെ മറികടക്കും? എങ്ങനെ എന്ത് ചെയ്താലാണ് നമുക്ക് നമ്മുടെ സംസ്കാരത്തെ തിരിച്ചറിയാൻ സാധിക്കുക? കഠോപനിഷത്തില് അതിനുള്ള വഴി മഹർഷിമാര് പറഞ്ഞു തരുന്നു. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത. ഉത്തിഷ്ഠത ഉണർന്നെഴുന്നേൽക്കു, ഉറങ്ങാതെ വിജിലന്റ് ആവുക. ഉത്തിഷ്ഠത ഉണർന്നെഴുന്നേൽക്കു, ജാഗ്രത വിജിലന്റ് ആവുക. എല്ലാവരും പറയുന്നതും കേൾക്കണം, ബുദ്ധിജീവികൾ പറയുന്നതും കേൾക്കണം, അവരെ നമസ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നിരന്തര ജാഗരൂകതയോടുകൂടി വേണം കേൾക്കാൻ. കാരണം ഇവർക്ക് സ്ഥാപിത താല്പര്യമുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ അവസാനത്തെ നാമ്പിനെ ഇല്ലാതെയാക്കിയാൽ മാത്രമേ ഇവിടുത്തെ കച്ചവട താല്പര്യങ്ങൾ വിജയിക്കുകയുള്ളൂ. എന്താണ് ഈ സ്വാതന്ത്ര്യത്തെ ഇല്ലാണ്ടാക്കാൻ ഇത്ര വ്യഗ്രത? സ്വാതന്ത്ര്യമില്ലാത്തവർ അസന്തുഷ്ടരായിരിക്കും. സ്വാതന്ത്ര്യമാണ് സന്തോഷം. പാരതന്ത്ര്യം മാനികൾക്കു മൃതിയേക്കാൾ ഭയാനകം എന്ന് കവിവചനം ഓർക്കുക. സ്വാതന്ത്ര്യം സന്തോഷദായകമാണ്. സന്തോഷമുള്ളവന് ഇനിയൊന്നും വേണ്ട. സന്തോഷമുള്ളവൻ മാത്രമേ വേണ്ട എന്ന് പറയുള്ളൂ. അസംതൃപ്തൻ എപ്പോഴും വേണം. അപ്പോൾ അസംതൃപ്തരെ സൃഷ്ടിച്ചാൽ മാത്രമേ കച്ചവട താല്പര്യങ്ങൾ നടക്കുകയുള്ളൂ, പരസ്യ വിപണങ്ങൾ നടക്കുകയുള്ളൂ. ഇതൊക്കെ അസംതൃപ്തരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പോ അസംതൃപ്തരാരാ? സ്വാതന്ത്ര്യമില്ലാത്തവര്. സ്വാതന്ത്ര്യമുള്ളവർക്ക് സന്തോഷം ഉണ്ടാവും, സന്തോഷമുള്ളവർക്ക് മതി എന്ന് തോന്നും. മതി എന്ന് തോന്നുന്നവരുടെ ഇടയില് കച്ചവടം നടത്താൻ പറ്റില്ല.
അപ്പൊ കച്ചവട താല്പര്യങ്ങളുള്ളവർക്ക് അസന്തുഷ്ടരെ സൃഷ്ടിക്കണം. അസന്തുഷ്ടരെ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യത്തിന്റെ അവസാനത്തെ നാമ്പ് ഇവിടുന്ന് പിഴുതെടുത്ത് കളയണം. ആ സ്വാതന്ത്ര്യത്തിന്റെ നാമ്പ്, ഭാരതീയ സംസ്കൃതിയുടെ പ്രത്യേകത എന്താ? ഭാരതീയ സംസ്കൃതി സ്വാതന്ത്ര്യത്തിൽ ഉന്നുന്ന സംസ്കൃതിയാണ്. ഇതിലെ ധർമാർത്ഥകാമ മോക്ഷങ്ങളിൽ ഏതിനാണ് ഏറ്റവും പ്രാധാന്യം? മോക്ഷത്തിനാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? ലിബറേഷൻ എന്ന് തന്നെ അതിനെ പറ്റി പറയാ. സ്വാതന്ത്ര്യമാണത്. ഈ സ്വാതന്ത്ര്യം ഇല്ലാതെയായാൽ അസന്തുഷ്ടരുണ്ടാകും, അസന്തുഷ്ടരുണ്ടായാൽ അസംതൃപ്തരുണ്ടാകും. അസംതൃപ്തരുടെ അടുത്ത് കച്ചവടം നടത്താൻ സാധിക്കും. ആ കച്ചവട താല്പര്യമുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ, ആ കച്ചവട താല്പര്യമുള്ള അനുയായികളെ സൃഷ്ടിക്കുവാൻ മാത്രം വേണ്ടിയുള്ള സംഘടനകൾ, ഇവർക്കൊക്കെ സ്വാതന്ത്ര്യം എന്നും ഭീഷണിയാണ്. സ്വാതന്ത്ര്യത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്, അത് പകർച്ചവ്യാധി പോലെയാണ്. സ്വതന്ത്രനായി സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരാളെ കണ്ടാല് ഉടനെ നമുക്ക് അയാളോടൊരു ആകർഷണം തോന്നും. മഹാഭാഗവതത്തിലെ 11-ാമത്തെ സ്കന്ധത്തിലെ 7-ാമത്തെ അധ്യായം ഉദ്ധവഗീത അങ്ങനെയാണ് തുടങ്ങുന്നത്. യദു മഹാരാജാവ് സന്തോഷ നിർഭരനായി നിൽക്കുന്ന അവധൂത മഹാശയനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, അങ്ങയുടെ ഈ സന്തോഷത്തിന് കാരണം എന്താ? എങ്ങനെയാ ഇതുപോലെ സന്തോഷിക്കാൻ സാധിക്കുക? സന്തോഷം കണ്ടീജിയസ് ആണ്, പകർച്ചവ്യാധി പോലെയാണ്, അത് പകർന്നും. സന്തോഷമുള്ളവരുടെ അടുത്ത് വിൽപ്പന നടത്താൻ പറ്റില്ല, അവർക്ക് ഇതൊക്കെ മതി, അധികം വേണമെന്ന് തോന്നില്ല. അപ്പൊ ഈ കച്ചവട താല്പര്യമുള്ളവരുടെ കച്ചവടത്തോടെ പോകും, ബുദ്ധിമുട്ട് വരും. അനുയായികളെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അനുയായി വൃന്ദങ്ങളെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സംഘടനകള്, സ്ഥാപിത താല്പര്യങ്ങളുള്ള കച്ചവട സ്ഥാപനങ്ങള്, ഇവർക്കൊക്കെ സ്വാതന്ത്ര്യത്തെ ഉന്മൂലനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. അവർ ഇറക്കി വിടുന്ന ബുദ്ധിജീവികളുടെ ചപല വാക്കുകളിൽപ്പെട്ട് നമ്മളുടെ പരമപവിത്രമായ സംസ്കൃതിയെ തമസ്കരിക്കാതിരിക്കുവാൻ ഉത്തിഷ്ഠത ഉണർന്നേൽക്കണം. ജാഗ്രത, നിരന്തരമായിട്ടുള്ള ജാഗരൂകത വേണം. അവർ പറയുന്നത് കേൾക്കരുതെന്നല്ല, അവർ പറയുന്നതും കേൾക്കണം. പക്ഷെ എങ്ങനെ കേൾക്കണം? ജാഗ്രതയോടുകൂടി കേൾക്കണം. എന്നിട്ട് പ്രാപ്യ വരാൻ, ശ്രേഷ്ഠരായവരെ വരാൻ, ശ്രേഷ്ഠരായവരെ പ്രാപ്യ പ്രാപിച്ചിട്ട് നിബോധത, അറിവുള്ളവരായി തീർന്നാലും. നമ്മുടെ ഈ സമ്മേളനമൊക്കെ ആ നിബോധത, പ്രാപ്യ വരാൻ നിബോധത എന്നുള്ള വകുപ്പിൽ പെടുന്നതാണ്. മഹാത്മാക്കൾ പലരും വന്ന് അവരുടെ ആശയങ്ങൾ നമ്മളുമായിട്ട് സംവദിക്കും. ഈ ആശയങ്ങളെല്ലാം സ്വതന്ത്ര ബുദ്ധിയോടുകൂടി നമുക്ക് കേൾക്കാം. നമ്മുടെ ബുദ്ധിയാകുന്ന മൂശയിലിട്ട് അതിനെ വിമർശനം ചെയ്യാം, വിശകലനം ചെയ്യാം. നമുക്ക് ഓരോരുത്തർക്കും ശരിയെന്ന് തോന്നുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കാം. അങ്ങനെ ഇതേപോലത്തെ സമ്മേളനങ്ങൾക്കൊക്കെ ഇനിയത്ത കാലഘട്ടത്തിൽ കാലിക പ്രസക്തി ഉണ്ട്. കാരണം എല്ലാവർക്കും ഒരുമിച്ച് വന്ന് ഒത്തുകൂടാനുള്ള വേദികളായി മാറുകയാണ്. എന്നിട്ട് നിബോധത, അറിവുള്ളവരായി തീർന്നാലും, ബോധമുള്ളവരായി തീർന്നാലും, നമ്മുടെ സംസ്കൃതിയെ നമ്മൾ നിഷ്പക്ഷമായിട്ട് അറിഞ്ഞ് അതിനെപ്പറ്റി ബോധവാന്മാരായാലും, അതിൻ്റെ ഭാഗമായിട്ടാണ് കുറച്ച് നേരത്തെ സ്വാമിജി പറഞ്ഞു മതപാഠശാലകൾ തുടങ്ങാൻ ആഗ്രഹമുണ്ട്, ചെറിയ ലൈബ്രറികൾ തുടങ്ങാൻ ആഗ്രഹമുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൻ്റെ ചുറ്റും നമ്മൾ രണ്ടെട്ട് കുടുംബം ഉണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് കൂടി ഒരു മതപാഠശാല തുടങ്ങണം. നമ്മുടെ കുട്ടികളെ നമ്മുടെ സംസ്കൃതിയുടെ കഥകൾ, നമുക്കും നമ്മുടെ കുട്ടികളെ മാത്രമല്ല, നമുക്കും ഇതൊന്നും വലിയ നിശ്ചയമൊന്നുമില്ല. ഒരാളെ ഇതിഹാസങ്ങളിലെ കഥകളൊന്നും നമുക്കും നിശ്ചയമില്ല. അപ്പോൾ ആ കഥകളൊക്കെ നമുക്കൊന്ന് കേൾക്കാൻ സാധിക്കണം. നമ്മുടെ 8-ഓ 10-ഓ 15-ഓ 20-ഓ വീടുകൾക്ക് കൂടി ഒരു ലൈബ്രറി ഉണ്ടാകണം. ആ ലൈബ്രറിയിൽ നമ്മുടെ സംസ്കൃതിയിലെ ഗ്രന്ഥങ്ങൾ ഉണ്ടാകണം. നമ്മളും നമ്മുടെ മക്കളും പ്രത്യേകിച്ച് അമ്പലവുമായിട്ട് ബന്ധപ്പെടുത്തി ഇത് നടത്തുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നമുക്ക് നമ്മുടെ അമ്പലങ്ങളിൽ ചെല്ലുമ്പം തൊഴാം, കൂട്ടത്തിൽ ലൈബ്രറിയിൽ ഒന്ന് കയറാം, മക്കളെ പുസ്തകങ്ങൾ വായിക്കാൻ പ്രേരിപ്പിക്കാം. അങ്ങനെ നമ്മുടെ സംസ്കാരവുമായിട്ടൊന്ന് ബന്ധപ്പെടുത്താം. ഈ പരമപവിത്രമായിട്ടുള്ള സംസ്കൃതി നിലനിൽക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും ആവശ്യകതയാണ്. എന്റെയും നിങ്ങളുടെയും മാത്രമല്ല, ലോകത്തിന്റെ ആവശ്യകതയാണ്. ആചാരങ്ങളും ദുരാചാരങ്ങളെ കുറിച്ച് പറയാനാണ് എന്നോട് പറഞ്ഞതെങ്കിലും ഞാൻ എല്ലാവരുടെ അനുവാദത്തോടു കൂടിയ ഈ വിഷയം പറഞ്ഞത് കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ നിരന്തരമായിട്ട് ഇന്ത്യയിലുടനീളം, ഇന്ത്യക്ക് പുറത്തും ഈ സംസ്കാരത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞാൽ നികൃഷ്ടജീവിയാണ് എന്ന് ചിത്രീകരിക്കാനുള്ള ഒരു വ്യഗ്രത വല്ലാണ്ട് കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആലോചിച്ചത് എന്തായിരിക്കും ഇതിന് കാരണം. ഇത്ര പരമപവിത്രമായ ഉദാത്തമായ ആശയങ്ങൾ, ഇത്ര ഞാൻ 3-4 ആശയങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, ഒരുപാട് ആശയങ്ങളുണ്ട്. അത്രയും ഉദാത്തമായ ആശയങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്ത ഒരു സംസ്കൃതിയെ എന്തിനായിരിക്കും ഇവർ ഇത്ര താറടിച്ച് കാണിക്കുന്നത്?
ഇപ്പൊ ഇതിൽ ജാതി ഇല്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്നേക്കാൾ ബുദ്ധിയുള്ള അവർക്ക് ഇത് പണ്ടേ മനസ്സിലാകേണ്ടതായിരുന്നില്ലേ? പക്ഷെ മനസ്സിലാകാഞ്ഞിട്ടല്ല, മനസ്സിലാക്കിയാൽ സ്ഥാപിത താല്പര്യം നിറവേറ്റാൻ പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇവിടുത്തെ സംഘടനകൾക്ക് വേണ്ടിയിട്ട് ഇവർ എന്ത് മോഹിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവരുടെ ചെയ്തികളിൽ വീഴാതെ നമ്മളും നമ്മുടെ വരുന്ന തലമുറകളും നിരന്തര ജാഗരൂകത പാലിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ എൻ്റെ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് ഞാൻ ഈ ഒരു വിഷയമെടുത്ത് ഇവിടെ സംസാരിച്ചത്. ഇനിയിപ്പോൾ എൻ്റെ വിഷയത്തിലേക്ക് കടന്നാലും എനിക്ക് അധികം സമയം കിട്ടില്ലെങ്കിലും ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാതെ ഞാൻ ഇവിടുന്ന് പോയാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ചും ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കാം. ആചാരവും അനുഷ്ഠാനവും രണ്ട് വാക്കുകൾ. ആചാരം എന്ന് പറഞ്ഞാൽ ദേശകാലാനുസൃതമായത്, അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ ശാസ്ത്രബദ്ധമായത്. അതിൽ ശാസ്ത്രബദ്ധമായത് മാറ്റാൻ പാടുള്ളതല്ല. കാലദേശാനുസൃതമായിട്ടുള്ളത് ആചാര്യന്മാർക്കും എല്ലാവർക്കും കൂടി ചേർന്നിരുന്ന് മാറ്റാം. മാറ്റാവുന്നത് ആചാരങ്ങൾ, മാറ്റാൻ പാടില്ലാത്തത് അനുഷ്ഠാനങ്ങൾ. ഉദാഹരണത്തിന്, ബദരീനാഥിലെ മെയിൻ പൂജ ചെയ്യുന്നയാള് മലയാളിയായ ബ്രാഹ്മണനായിരിക്കും. അദ്ദേഹത്തെ റാവൽജി എന്നാണ് വിളിക്കുക. അദ്ദേഹം നമ്മുടെ നാട്ടിൽ പൂജ ചെയ്തിരുന്ന സമയത്ത് എന്നും ഏഴര വെളുപ്പിനെ എഴുന്നേൽക്കും, കുളത്തിൽ പോയി മുങ്ങിക്കുളിക്കും, ഒറ്റ വസ്ത്രം ധരിച്ചിട്ടാണ് അദ്ദേഹം പൂജ ചെയ്യാൻ വേണ്ടി കയറുക. പക്ഷെ ബദരിയിൽ അദ്ദേഹം പൂജയ്ക്ക് ചെന്ന് എന്നും മുങ്ങിക്കുളിച്ച് ഒറ്റ വസ്ത്രം ധരിച്ചേ പൂജയ്ക്ക് കയറുകയുള്ളൂ എന്ന് ശഠിച്ചാൽ വളരെ പെട്ടെന്ന് അദ്ദേഹം സിദ്ധി കൂടും. കാരണം എന്താ വെച്ചാൽ അവിടുത്തെ തണുപ്പ് അങ്ങനെയാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? ചൂടുവെള്ളത്തിൽ കുളിക്കും, കമ്പിളി പുതപ്പും ഒക്കെ ധരിക്കും, അദ്ദേഹം പൂജ ചെയ്യും. അദ്ദേഹം റാവൽജി, നാട്ടുരാജാവിന്റെ പദവി അദ്ദേഹത്തിന്, റാവൽജി ആയ സമയം ആറുമാസം കഴിഞ്ഞാൽ നാട്ടിൽ വരാം. അങ്ങനെ ആറുമാസം കഴിഞ്ഞ് അദ്ദേഹം നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു അമ്പലത്തിൽ പൂജിക്കണം എന്ന് തോന്നിയിട്ട് അവിടുത്തെ പോലെ ചൂടുവെള്ളത്തിൽ കുളിച്ച് കമ്പിളിയും പുതച്ച് അമ്പലത്തിനകത്ത് കയറിയാൽ തന്ത്രി പറയും അശുദ്ധായി ആ പുണ്യാഹം കഴിക്കണം. അപ്പൊ അവിടുത്തെ ദേശാചാരം അല്ല ഇവിടുത്തെ ദേശാചാരം. ആ ആചാരം മാറാവുന്നതാണ്. നേരെ മറിച്ചിട്ട് അദ്ദേഹം ബദരിയിലെ വിഷ്ണുവിനെ പൂജിക്കുന്നതും നാട്ടിലെ മഹാവിഷ്ണുവിനെ പൂജിക്കുന്നതും ശങ്കരഭഗവത്പാദന് രചിച്ചതാണ് എന്ന് കരുതപ്പെടുന്ന പ്രപഞ്ചസാരം എന്ന തന്ത്രഗ്രന്ഥത്തിലെ ഷോഡശോപചാര പ്രകാരമായിരിക്കും. അത് ഇവിടുത്തെ പൂജയാണെങ്കിലും അവിടുത്തെ പൂജയാണെങ്കിലും ഒരേ പൂജയായിരിക്കും. മാറ്റാൻ പാടില്ലാത്തത് അനുഷ്ഠാനം, മാറ്റാവുന്നത് ആചാരം. ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ടാണ് ഏത് കാര്യവും നടപ്പിലാക്കുക. നമ്മളൊരു തീരുമാനമെടുത്ത് ആ തീരുമാനം നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങളെയാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന് പറയുന്നത്. അതിൽ ആചാരങ്ങൾ ദേശകാലാനുസൃതമായിട്ടുള്ളത്, അനുഷ്ഠാനം ശാസ്ത്രോക്തമായിട്ടുള്ളത്. ശാസ്ത്രോക്തമായിട്ടുള്ളത് ആർഷപ്രോക്തമാണ്, മാറ്റാൻ പറ്റില്ല. ആചാരാനുഷ്ഠാനങ്ങൾ കാലദേശാനുസൃതമാണ്, മാറ്റാവുന്നത്. അങ്ങനെ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ടാണ് നമ്മളുടെ എല്ലാ കാര്യവും നടപ്പിലാക്കുക. നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ടാണ്. എങ്ങനെയാണ് നമ്മളൊരു ദിവസം ഉണരുക? ഉറക്കം തെളിയുമ്പോഴാണ് ഉണരുക. ഇപ്പം ഉറക്കം തെളിഞ്ഞ് തുടരുന്നവര് ഉണ്ടാവില്ല. ഇപ്പം അലാറം ക്ലോക്കിന്റെ ശബ്ദം കേട്ട് ഉണരുന്നവരേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഉണരുന്നവരുടെ പ്രത്യേകത എന്താ? ഉണർത്തുന്നവന്റെ ഉച്ചയ്ക്കടിച്ച് പ്രാഗീട്ടുണരുന്നവരായിപ്പം. അലാറം ക്ലോക്ക് ചെലച്ചില്ലെങ്കിൽ ഉണരില്ല. ഉണർത്താൻ വേണ്ടി വെച്ച അലാറം ക്ലോക്കിന്റെ ഉച്ചയ്ക്കടിച്ച് പ്രാഗിയിട്ടാണ് ദിവസം തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങാനല്ല നമ്മുടെ മഹർഷിമാര് പറഞ്ഞത്. ഉറക്കം തെളിയുമ്പോൾ ഉണരണം. ഉണർന്നാൽ ഉടനെ ചാടി ചെടുപിടി എന്ന് എഴുന്നേറ്റ് ചാടാൻ പാടില്ല. രണ്ട് പാട്ടൊക്കെ പാടാനുണ്ട്. കയ്യക്കാരന്റെ വെളിച്ചത്തിൽ രണ്ട് കയ്യും കൂടെ കൂട്ടിച്ചേർത്ത് വെച്ച് കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, കരമൂലേതു ഗൗരി എന്നൊരു പാഠഭേദമുണ്ട്. കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം. എന്തൊരു വിവരങ്ങള ദിവസം രാവിലെ എഴുന്നേറ്റ് നീ പാടുന്നത്. കൈ രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് വെച്ച് കയ്യുടെ അറ്റത്ത് ലക്ഷ്മി ഇരിക്കുന്നു, നടുക്ക് സരസ്വതി ഇരിക്കുന്നു, കയ്യുടെ കടക്കൽ മൂലയ്ക്ക് ഗോവിന്ദൻ ഇരിക്കുന്നു. ഈ മൂന്ന് സാധനവും കൂടെ കയ്യുടെ കയ്യിൽ കയറി ഇരുന്ന കയ്യടക്കാൻ പറ്റുമോ? അപ്പൊ യുക്തിവാദികളൊക്കെ ചോദിക്കും, നിങ്ങളുടെ പാട്ടുകളും ഒക്കെ ഇതേപോലെ നോൺസെൻസിക്കലാണ്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചാൽ പോലും ലക്ഷ്മിയും സരസ്വതിയെയും ഗോവിന്ദനെയും കാണുകയല്ല. പക്ഷെ ഇതൊക്കെ കാവ്യമാണ്.
വക്രോക്തികളാണ്, വേറെന്തോ ഉദ്ദേശിച്ച് പറയുന്നതാണ്. അപ്പൊ നമുക്ക് ആ ഉദ്ദേശം എന്താണെന്ന് ഒന്ന് ശ്രദ്ധിക്കാം. കരാഗ്രേ വസതേ ലക്ഷ്മി, കരത്തിന്റെ കയ്യുടെ അറ്റത്തിൽ ലക്ഷ്മി വസിക്കണം. ലക്ഷ്മി വൃത്തിയുള്ളിടത്ത് മാത്രം ഇരിക്കുന്ന ദേവിയാണ്, വൃത്തിയില്ലാത്തടത്ത് ലക്ഷ്മി ദേവി ഇരിക്കില്ല. കൈ കർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. കർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ അറ്റത്ത് ഏറ്റവും വൃത്തിയുടെ ദേവതയായ ലക്ഷ്മി ദേവി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശം? ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം വൃത്തിയുള്ളതായിരിക്കട്ടെ എന്നാണ് അർത്ഥം. കരാഗ്രേ വസതേ ലക്ഷ്മി, കാരണം കയ്യുടെ അറ്റത്ത് ആരാ വസിക്കുന്നത്? ലക്ഷ്മി ദേവി. അപ്പൊ ഈ ലക്ഷ്മി ദേവി വസിക്കുന്ന കരാഗ്രം കൊണ്ട് വൃത്തികെട്ട കർമ്മം ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ എന്റെ കർമ്മങ്ങളൊക്കെ വൃത്തിയുള്ളതായിരിക്കട്ടെ. കരമധ്യേതു സരസ്വതി, പ്രവർത്തിച്ചിട്ട് എന്റേതാക്കുന്നത് എന്റെ കയ്യുടെ ഉള്ളങ്കയിലാവുമ്പോഴാണ്. എന്റെ കയ്യുടെ ഉള്ളങ്കയിലായത് മാത്രമേ എന്റേതാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം സരസ്വതി എന്നുള്ള എന്റേത് ആയിട്ടുള്ളതിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാൻ സാധിക്കണം. ഇപ്പം ഞാൻ എന്റേതാണെന്ന് കരുതുന്നതിനെ കുറിച്ച് എനിക്ക് വലിയ പിടിയൊന്നുമില്ല. കാരണം നമ്മൾ കേട്ടിട്ടില്ലേ ഇടയ്ക്കിടയ്ക്ക് പലരും പറയണത്, അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അയാൾ അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് അറിയാമയ്യായിരുന്നു. നമ്മുടേതാണെന്ന് നമ്മൾ കരുതുന്നവരെ കുറിച്ച് നമുക്ക് വേണ്ടത്ര അറിവില്ലാത്തത് കൊണ്ട് അവരുടെ ചതിക്കുഴിയിൽ പെട്ട് ദുഃഖമുള്ളവരായി തീരുന്നു. നമ്മള് നമ്മുടേതാക്കുന്നതിനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കണം. സരസ്വതി എന്നുള്ള വാക്കിന്റെ അർത്ഥം സ്വസാരം ദദാദീതി സരസ്വതി, ഒരു വസ്തുവിന്റെ യഥാർത്ഥ ജ്ഞാനത്തെ വെളിപ്പെടുത്തുന്നത് എന്തോ അത് സരസ്വതി. പ്രവർത്തിച്ച് എന്റേതാക്കുന്നത് എന്റെ ഉള്ളം കയ്യിലുള്ളതാണ്, എന്റെ ഉള്ളം കയ്യിലുള്ളതിനെ കുറിച്ച് എന്റേതാണ് എന്ന് ഞാൻ അഭിമാനിക്കുന്നതിനെ കുറിച്ച് എനിക്ക് അറിവ് തരണേ. കരമൂലേതു ഗോവിന്ദ, എന്റെ കർമ്മങ്ങളുടെ മുഴുവൻ റൂട്ടിൽ, എന്റെ കർമ്മങ്ങളുടെ മുഴുവൻ മൂലത്തിൽ ഗോവിന്ദൻ വസിക്കട്ടെ. ഗോ പ്രകാശം ബിന്ദം, അറിവ് പ്രകാശത്തിലേക്ക് ഉള്ള അറിവായി തീരട്ടെ. സുതാര്യമായിരിക്കട്ടെ എന്റെ കർമ്മങ്ങൾ. മറ്റുള്ളവരെ എല്ലാം ഗോവിന്ദം പ്രകാശത്തിലേക്ക് നയിക്കുന്നതാകട്ടെ എന്റെ അറിവുകൾ, എന്റെ പ്രവർത്തികൾ. എത്ര മനോഹരമായിട്ടുള്ള ഒരു പാട്ട്! എന്നും രാവിലെ എഴുന്നേറ്റ് കൈ നോക്കി പാടുകയാണ്. കരാഗ്രേ വസതേ ലക്ഷ്മി, ഇന്ന് ഞാൻ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ വൃത്തിയുള്ളതാകട്ടെ. കരമധ്യേതു സരസ്വതി, ഇന്ന് ഞാൻ ചെയ്യുന്ന പ്രവർത്തികളിലൂടെ എന്റേതാകുന്നതിനെ കുറിച്ച് ഒരു ഏകദേശ ജ്ഞാനം എനിക്കുണ്ടാകട്ടെ. കരമൂലേതു ഗോവിന്ദ, എന്റെ പ്രവർത്തി ബാക്കിയുള്ളവരെ മുഴുവൻ പ്രകാശത്തിലേക്ക് നയിക്കുന്നതായിരിക്കട്ടെ, സുതാര്യമായിരിക്കട്ടെ. ഈ ശ്ലോകം ചൊല്ലി എഴുന്നേൽക്കുന്നവർ ഉള്ള നാട്ടിൽ കൃത്രിമങ്ങളായിട്ടുള്ള കർമ്മങ്ങളോ കള്ളത്തരങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഈ പരിഷ്കാരത്തിന്റെ പേരിൽ ഈ ശ്ലോകമൊക്കെ അന്ധവിശ്വാസജന്യമാണ് എന്ന് പറഞ്ഞ് നാം തള്ളിക്കളഞ്ഞപ്പോൾ നമ്മളുടെ കർമ്മങ്ങൾ മലിനങ്ങളായി, കർമ്മങ്ങൾ മലിനങ്ങളായപ്പോൾ മനസ്സ് മലിനമായി, മനസ്സ് മലിനമായപ്പോൾ ആരോഗ്യവും സ്വസ്ഥതയും നമുക്കില്ലാതെയായി. ഇപ്പൊ ഈ ഒരൊറ്റ ശ്ലോകം അർത്ഥബോധത്തോടു കൂടി ചൊല്ലിയിരുന്ന ജനത ഉണ്ടായിരുന്ന കാലത്ത് അവർ കൃത്രിമമായിട്ടുള്ള കർമ്മത്തിൽ വ്യാപരിച്ചിരുന്നില്ല. അവർ സുതാര്യങ്ങളായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്തിരുന്നത്, രഹസ്യാത്മകങ്ങളായിട്ടുള്ള കർമ്മങ്ങളൊന്നുമില്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് പാടുന്ന പാട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സമുദ്രവസനേ ദേവി പർവ്വതസ്ഥല മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഈ പ്രകൃതി, ഈ ഭൂമി അമ്മയാണ് എന്ന് കരുതിയിരുന്ന ഒരു കൂട്ടരുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലുള്ളതൊന്നും അവർ നശിപ്പിക്കില്ല, ആവശ്യത്തിന് അനുവാദത്തോടുകൂടി ഉപയോഗിക്കും. ആവശ്യത്തിന് അനുവാദത്തോടുകൂടി, പ്രകൃതിയുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് പ്രകൃതി വിഭവങ്ങളെ ഉപയോഗിച്ചിരുന്നത്. വൃക്ഷങ്ങളെ ഉപയോഗിച്ചിരുന്നത് അവരുടെ അനുവാദത്തോടു കൂടിയാണ്. ഔഷധങ്ങളെ, ചെടികളെ ഔഷധങ്ങളാക്കി മാറ്റിയിരുന്നത് അവരുടെ അനുവാദത്തോടു കൂടിയിരുന്നാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എന്തിനേയും പ്രകൃതിയുടെ അനുവാദത്തോടുകൂടി മാത്രം ഉപയോഗിച്ചിരുന്ന ജനത ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ ഇക്കോളജിക്കൽ സയൻസോ എൻവയറൺമെന്റൽ സയൻസോ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് പ്രകൃതി എന്ന് പറയുന്നത് ചൂഷണം ചെയ്യുവാനുള്ളതാണ് എന്ന് മനുഷ്യന് മനസ്സിലായപ്പോഴാണ് എൻവയറൺമെന്റൽ സയൻസും ഇക്കോളജിക്കൽ സയൻസും ഒക്കെ ഇവിടെ വന്നത്. ഇക്കോളജിയും എൻവയറൺമെന്റൽ സയൻസും ഒക്കെ ഇത്ര ഗംഭീരമായി പഠിച്ചിട്ടും പ്രകൃതി ചൂഷണം നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യത്തിന്റെ മനോഹരമായ പേരാണ് വികസനം. പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ നമ്മളിട്ട മനോഹരമായ പേരാണ് വികസനം. ചിന്തിക്കാതിരിക്കാൻ വഴിയില്ല. പണ്ട് 10 മിനിറ്റ് കൊണ്ട് നടന്നാൽ എത്താവുന്ന ദൂരം
ഇന്ന് കാറും റോഡും ഉണ്ടായിട്ട് എത്താൻ 1.5 മണിക്കൂർ എടുക്കുന്നുണ്ടെങ്കിൽ അതിനെ വികസനം എന്ന് വിവരമില്ലാത്തവർക്കല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. 10 മിനിറ്റ് കൊണ്ട് നടന്നാലെത്താവുന്ന ദൂരം, ആ 10 മിനിറ്റ് കൊണ്ട് നടന്നാലെത്താവുന്ന ദൂരത്തിൽ റോഡും ഉണ്ട് കാറും ഉണ്ട്, എത്താൻ 1.5 മണിക്കൂർ. ഇതിനെയാണോ വികസനം എന്ന് വിളിക്കുന്നത്? ഇന്ന് ആ വികസനമല്ലേ ഇവിടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്? വെള്ളം കുടിക്കാനില്ല, ശ്വസിക്കാൻ നല്ല വായുവില്ല, കുന്നുകളെല്ലാം ഇടിച്ചു കളഞ്ഞു, ചെടികളെല്ലാം പോയി, റോഡുകളും വലിയ ബിൽഡിങ്ങുകളും മാത്രം വരുന്നു. ഇതാണോ വികസനം? അപ്പം നമ്മൾ നമ്മുടെ സംസ്കൃതിയിലേക്കൊന്ന് തിരിച്ചു പോകേണ്ടത് അനിവാര്യമാണ്. സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പറഞ്ഞ് എഴുന്നേറ്റിരുന്ന കാലത്ത് പ്രകൃതിയെ ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നു, പക്ഷെ അനാവശ്യമായിട്ട് ചൂഷണം ചെയ്തിരുന്നില്ല. ഈ രണ്ട് പാട്ടും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ കുളിക്കും. എന്തിനായി കുളിക്കുന്നത്? തലേ ദിവസം രാത്രി കുളിച്ചിട്ടായിരിക്കും കിടക്കുന്നത്, രാവിലെ എഴുന്നേറ്റ് അഴുക്കൊന്നും ആയിട്ടില്ല, പിന്നെ എന്തിനാ കുളിക്കുന്നത്? കുളിക്കുന്നത് അഴുക്ക് പോകാൻ മാത്രമല്ല, ദേഹോ ദേവാലയ പ്രോക്ത ജീവോ ദേവ സദാശിവ. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ദേവാലയമാണ്, അതിൽ കുടികൊള്ളുന്ന ജീവൻ എന്ന് പറയുന്നത് ശിവനാണ്. അതുകൊണ്ട് ശരീരം വൃത്തിയാക്കുമ്പോൾ ക്ഷേത്രത്തെയാണ് നമ്മൾ വൃത്തിയാക്കുന്നത്. അങ്ങനെ ശരീരം മുഴുവൻ വൃത്തിയാക്കി കുറിക്കൂട്ടുകൾ അണിഞ്ഞ് നമ്മുടെ ശരീരമാകുന്ന ക്ഷേത്രത്തെ അണിയിച്ചൊരുക്കി നമ്മൾ നേരെ പൂജാമുറിയിലേക്ക് ചെല്ലും. ഞാൻ ചുരുക്കി പറയുകയാണ്, പൂജാമുറിയിലേക്ക് ചെല്ലും. അവിടെ ചെന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് വിളക്ക് കൊളുത്തുക എന്നുള്ള പ്രക്രിയയാണ്. എന്തിനായി വിളക്ക് കൊളുത്തുന്നത്? വെളിച്ചം കിട്ടാനാണ് കൊടുക്കുക. വെളിച്ചം എപ്പോഴാണ് കൊടുക്കുക? സന്ധ്യാസമയത്താണ് ഈ വിളക്ക് കൊടുക്കുക. രാവും പകലും തിരിയാതെ നിൽക്കുന്ന സമയം സന്ധ്യ. എന്താണ് എന്ന് കൃത്യമായി നിശ്ചയമില്ലാത്ത സന്ദിഗ്ധ ഘട്ടത്തിന്റെ പ്രതീകമാണ് സന്ധ്യ. ആ സന്ദിഗ്ധ ഘട്ടത്തിൽ വഴികാട്ടിയായിട്ട് എനിക്കൊരു വെളിച്ചം കൂട്ടുണ്ടാകണേ എന്ന പ്രാർത്ഥനയാണ് സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കുന്നതിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്. രാവും പകലും ഏതെന്നറിയാത്ത സന്ദിഗ്ധ ഘട്ടത്തിൽ വഴി ഏതെന്നറിയാതെ ഉഴറുന്ന സമയത്ത് ഒരു നേർവഴിയായി വെളിച്ചം കാട്ടിത്തരണേ എന്ന പ്രാർത്ഥനയിലാണ് വിളക്ക് കൊളുത്തുന്നത്. അപ്പൊ വെളിച്ചം എന്നുള്ള വാക്കിന് ഗുരു എന്ന അർത്ഥമുണ്ട്. ഗുരു എന്നുള്ള വാക്കിന് അന്ധകാരത്തെ ഇല്ലാതാക്കുന്നവൻ, അന്ധകാരത്തെ ഇല്ലാതാക്കുന്നത് എന്താ? വെളിച്ചം. അപ്പൊ വിളക്ക് ആ പ്രകാശം എന്ന് പറയുന്നത് ഗുരുവാണ്. സന്ദിഗ്ധ ഘട്ടത്തിൽ വഴി അറിയിച്ചു തരാൻ ഒരു പ്രകാശം കൈത്താങ്ങായിട്ടുണ്ടാകട്ടെ എന്ന സങ്കല്പത്തിൽ വിളക്ക് കത്തിക്കുന്നു. എത്ര തിരി ഇടണം? 2 തിരിയെങ്കിലും മിനിമം ഇടണം. ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ട് 2 തിരി ഇടണം. കാരണം ഒരു ഭാഗത്ത് തിരിയിട്ട് കത്തിച്ചാൽ വിളക്കിൻ്റെ തണല് മറവ് ഉണ്ടാക്കും, ഷാഡോ ഉണ്ടാവും. അപ്പൊ ആ ഇരുൾ അകലാൻ നേരെ എതിർഭാഗത്ത് ഒരു തിരിയും കൂടി ഇട്ട് കത്തിക്കണം. എത്ര തിരിയിട്ട് കത്തിച്ചാലും വിളക്കിന്റെ ചൂട്ടിൽ ഒരു അന്ധകാരം ഉണ്ടാകും, അതിനെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. അപ്പൊ മിനിമം 2 വിളക്ക്, 2 തിരിയിട്ട് കത്തിക്കണം. രാവിലെ കിഴക്കാണ് നമുക്കറിയാവുന്ന പ്രകാശത്തിന്റെ സ്രോതസ്സിന്റെ ഉദയം, അതുകൊണ്ട് കിഴക്ക് ആദ്യമായിട്ടും പിന്നീട് പടിഞ്ഞാറ് കത്തിക്കണം. വൈകിട്ട് അസ്തമന സൂര്യനിൽ നിന്ന് പ്രകാശത്തെ കടം കൊണ്ട് ആദ്യം പടിഞ്ഞാറെ തിരി കത്തിച്ച് പിന്നെ കിഴക്കേ തിരി കത്തിക്കണം. അങ്ങനെ 2 തിരി കത്തിച്ചു. കത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടില് ദേവതകളുടെ ഫോട്ടോ ഒക്കെ ഉണ്ടാവും, അതിൽ നമുക്ക് ഓരോരുത്തർക്കും ശരി എന്ന് തോന്നുന്ന കർപ്പൂരം കത്തിച്ച് ആരതി കാണിക്കുക, പൂ കൊണ്ട് അർച്ചിക്കുക, നമുക്ക് ഓരോരുത്തർക്കും ശരിയെന്ന് തോന്നും. ഓരോരുത്തർക്കും ഓരോ ശരി ഉണ്ടാവും. ഓരോരുത്തർക്കും അവരുടെ ഈശ്വരനോട് സംവദിക്കാൻ ഓരോ വഴിയുണ്ടാകും. എല്ലാ വഴികളും ശരിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഈശ്വരനോട് സംവദിക്കുവാൻ സ്വീകരിക്കുന്ന വഴി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരി. എല്ലാവർക്കും ഒരു ശരി വഴിയല്ല ഉള്ളത്, എല്ലാവരുടെയും വഴികൾ ശരിയാണ്. ഇതിൽ ശരിതെറ്റുകളൊന്നുമില്ല. ഈ ശരിതെറ്റുകൾ വരുന്നത് ഈ മൂന്നാമനെ കേറ്റുമ്പോഴാണ്. മൂന്നാമനെ സ്വന്തം ജീവിതത്തിൽ കേറ്റുമ്പം വളരെ ആലോചിച്ചിട്ട് വേണം. നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലെ ചുവരുകളെല്ലാം ദൈവങ്ങളാൽ അലങ്കൃതമായിരിക്കും. പുതിയ ദൈവങ്ങൾ ഫോട്ടോ രൂപത്തിൽ വന്നാൽ നമ്മൾ അവരോട് പറയും താങ്കൾ ക്യൂവിലാണ്, വെക്കാൻ സ്ഥലമില്ല, കാരണം ഫുള്ളാണ്, ഇവിടെ സ്പേസ് ഫുള്ളാണ്. അതുകൊണ്ട് പുതിയ ഫോട്ടോസൊക്കെ പുറത്ത് പുറത്താണ് ആണി അടിച്ച് കയറുക, അകത്ത് വെക്കാൻ പറ്റില്ല. അതിൽ ചെതലരിച്ച ഫോട്ടോ ഉണ്ടാവും, അതുപോലും നമ്മൾ മാറ്റിയല്ല, പേടിച്ചിട്ടാണ് മാറ്റാത്തത്. കാരണം ഇത് ഏതെങ്കിലും കർമ്മൂര് വെച്ചതാണോ ഇല്ലയോ എന്നറിയില്ലല്ലോ. എന്നും ഇതിന് നല്ല കരിം പുകയടിക്കുന്ന കർപ്പൂരം കൃത്യമായിട്ട് കാണിക്കുക, എല്ലാവർക്കും സെക്കൻഡ് അളന്നാണ് കാണിക്കുക. അങ്ങനെ കൃത്യമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇരിക്കുന്നത് കൊണ്ട് നമ്മളുടെ വീട്ടിലെ പൂജാമുറിയിലെ ദൈവങ്ങളെല്ലാം ഒരേ നിറക്കാർ, എല്ലാം കറുത്തിട്ടായിരിക്കും.
അതിലൊരു ഊഹം വെച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അയ്യപ്പസ്വാമി അപ്പുറത്തിരിക്കുന്നത്, ചോട്ടാനിക്കര അമ്മ ഇവിടെ ഇരിക്കുന്നത്, ആ ഗുരുവായൂരപ്പനൊക്കെ ഒരു ഊഹം വെച്ചിട്ടാണ് ഇപ്പൊ ഈ പുക അടിക്കുന്നത്. നമ്മൾ ഈ പുകയൊക്കെ അടിച്ച് സമാധാനത്തിൽ കഴിയുന്നതിനിടയ്ക്ക് അടുത്ത വീട്ടിൽ വന്ന ഒരു ഗസ്റ്റ് അവിചാരിതമായിട്ട് നമ്മുടെ വീട്ടിൽ വന്ന് ചാടി. നമ്മുടെ പല മുറികളിലും കയറി ഇറങ്ങുന്ന കൂട്ടത്തിലെ പൂജാമുറിയിലും ഒന്ന് കയറി, പൂജാമുറിയിലെ കറുത്ത പുകകൾക്കിടയിലൂടെ അദ്ദേഹം ഒരു ഫോട്ടോ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടപ്പോ നമ്മൾ ചോദിച്ചു, അല്ല എന്താ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്? ഏയ് ഒന്നുമില്ല, വെറുതെ നോക്കിയതാ. അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, എനിക്ക് വലിയ വിവരമൊന്നുമില്ല, വിവരമുള്ള ആരോടെങ്കിലും ചോദിക്കണം, ഈ ഫോട്ടോ ഇവിടെ വെക്കാൻ പാടുണ്ടോന്നൊരു സംശയം. പിറ്റേ ദിവസം പുകയടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കർപ്പൂരമൊക്കെ കത്തിച്ച് ആ ഫോട്ടോയുടെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ ഷേക്സ്പിയറിന്റെ പ്രസിദ്ധമായ ചോദ്യം പോലെയാണ്, ടു ബി ഓർ നോട്ട് ടു ബി, ഇത് കൊടുക്കണോ വേണ്ടയോ, കൊടുത്താലാണോ കുഴപ്പം, കൊടുക്കാതിരുന്നാലാണോ കുഴപ്പം. അന്ന് മുതൽ മൈക്കിന്റെ അപ്പുറത്തിരിക്കുന്ന സകലമായ ആൾക്കാരോടും ചോദിച്ചു, ആ ഫോട്ടോ വെക്കാൻ പാടുണ്ടോ ഇല്ലയോ. ചിലർ വെക്കാമെന്നും പറഞ്ഞു, ചിലർ വെക്കരുതെന്നും പറഞ്ഞു. ഏതായാലും അന്ന് തീർന്ന സമാധാനം ഇന്ന് വരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പൊ ഈ മൂന്നാമനെ സ്വന്തം പൂജാമുറിയില് കേറ്റി അഭിപ്രായങ്ങൾ പറയാൻ അനുവദിക്കരുത്. നിങ്ങളും ഈശ്വരനും തമ്മിൽ സംവദിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശരി എന്ന് തോന്നുന്നത് എന്തോ അത് ശരിയാണ്, ആത്യന്തികമായിട്ടൊരു ശരിയില്ല. നമ്മൾ ഇവോൾവ് ചെയ്യുക ചെയ്യുക. അപ്പൊ അങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നതാണ് ഈ പൂജകളെല്ലാം. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ശരി എന്ന് തോന്നുന്ന രീതിയിൽ ഈശ്വരനുമായിട്ട് കുറച്ചു നേരം സംഭവിച്ച് ചിലർ പൂവർച്ചയ്ക്കും, ചിലർ കർപ്പൂരം കാണിക്കും, ചിലർ മണിയൊക്കെ കൂട്ടും. ഓരോരുത്തർക്ക് ഓരോ രസമാണ്. ആ രസത്തില് ഈശ്വരനുമായിട്ട് ബന്ധപ്പെടാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതിൽ യാതൊരു രീതിയിലും പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഈശ്വരൻ കോപിക്കുമൊന്നുമില്ല. ഇനി കോപിച്ചാൽ തന്നെ ഇപ്പൊ ഉള്ളതിൽ കൂടുതലൊന്നും ഒന്നും ഉണ്ടാവാനില്ല. ഇപ്പൊ ഉള്ളതൊക്കെ തന്നെ ഏകദേശം അറപ്പറ്റി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈശ്വരകോപം കൊണ്ട് നന്നാവുകയല്ലാണ്ട് താഴോട്ട് പോകാനൊന്നും ഇനി ഹിന്ദുവിലില്ല എന്നുള്ളത് കൊണ്ട് ധൈര്യമായിട്ട് ഈശ്വരനുമായിട്ട് സംവദിക്കാം. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഉയർച്ചയും ഉണ്ടാകും. അത് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് നമസ്കരിക്കും. എല്ലാം കലാപരിപാടികളെല്ലാം കഴിഞ്ഞാൽ ഒന്ന് നമസ്കരിക്കും. നമസ്കരിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? ഞാൻ ഏറ്റവും അധികം വിലമതിക്കുന്ന എൻ്റെ ശരീരത്തെ അല്ലയോ ഭഗവാനെ അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ ഇതാ സമർപ്പിക്കുന്നു. സമർപ്പണമാണത്. ആ സമർപ്പണത്തോടു കൂടിയാണ് നമ്മൾ പൂജാമുറിയിലെ കാര്യങ്ങൾ കഴിയുക. അത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളാണ് വാസ്തവത്തിൽ നമ്മളിലുള്ള കർത്തവ്യ നിർവഹണമാണ് പഞ്ചമഹായജ്ഞങ്ങൾ. അത് നാളെ സ്വാമിജി വളരെ വിസ്തരിച്ചെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ച് ഞാൻ അധികം പറഞ്ഞില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചതും ബുദ്ധിജീവികളുടെ ആക്രമണത്തെക്കുറിച്ച് തന്നെയാണ്. അതിനെതിരെ നിരന്തരമായിട്ടൊരു ജാഗരൂകത പുലർത്തേണ്ട ആവശ്യമുണ്ട് നമുക്ക്. അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നമ്മൾ അനുഷ്ഠിക്കേണ്ടതും ആണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ഈ പരിപാടിയുടെ സംഘാടകരോടും ഇത് സശ്രദ്ധ കേട്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും ആശയങ്ങളെ വേണ്ട സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വിട്ടുതന്ന എൻ്റെ ഗുരുപരമ്പരകളോടുമുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു.